Hi students, ellavarkkum innathe class ilekku swagatham. Innu nammal discuss cheyan povunnathu electrostatics enna chapter ilulla kore objective questions aanu. Namukku ivide onnamathe question ilekku povam. Ee question ningalkku thandirikkunnathu rendu charged bodies aanu, onnu A aanu, adutha B aanu. Okay, A ilulla charge njan Q1 is equal to Q ennu edukkunnu, B ilulla charge Q2 is equal to minus Q ennu edukkunnu. Okay, idinidayil ore separation undu, aa separation njan R aayittu consider cheyyunnu. अगले आवड़े फोर्स नमुक कूलोम स्लो उपयोग कंपिड़ा आ फोर्स एफ आंदेट आट ईज ईक् वन बै फोर पै एप्सिलो सीरों क्यू वण क्यू टू डिवाइड बै आर् स्क्वय इन अवड़े फोर्स शरीर वन बै फोर पै एप्सिलो सीरों पर कै आईटे क्यू वण क्यू टू क्यू आो क्यू इंटू क्यू ईस् क्यू स्क्वय दैट क्यू स्क्वय डिवाइड बै आर् स्क्वय इन इवे फोर्स ओके नि बॉडील इत शतम चार्ज बी ट्रांसफर अद चार्ज क्यू वण क्यू वण डाई मारूँ अब आद्यम चार्ज क्यू आदमी इत शतम चार्ज कुछ सो इट माइनस ट्वेंटी फाइव बै हंड्रेड क्यूं वो शरीर इत सोलव नमुक सेवेंटी फाइव डिवाइड बै हंड्रेड क्यूं सो दिस इज द न्यू चार्ज ऑन द बॉडी ए ओके So we can take Q1 dash is equal to 3 by 4 Q എന്ന് എഴുതാം. അതുപോലെ രണ്ടാമത്തെ ബോഡിയിലുള്ള ചാർജ് Q2 dash ആയിരിക്കും. അവിടെ ഓൾറെഡി ഉള്ള ചാർജ് എത്രയാണ് മൈനസ് Q ആണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഓക്കേ. ഇനി Aയിൽ നിന്ന് Bയിലേക്ക് 25% ചാർജ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ Bക്ക് ചാർജ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. സോ പ്ലസ് 25 ബൈ 100 Q എന്നാണ് എഴുതുന്നത്. മനസ്സിലായില്ലേ? So on solving, we get it is equal to minus 75 by 100 into Q. Okay. In other words, mark here, then we get that Q2 dash is equal to minus 3 by 4 Q. Understand? Okay. Ini, these two charges are near the ulla adhe separation le vechi kadinjal ulla force aanu kandupidikkunnathu. So we can take that force as F dash. F dash is equal to K into Q1 dash into Q2 dash. That is, Q1 dash is 3 by 4 Q. Q2 dash is also 3 by 4 Q. Okay, negative sign yani ivide edukunnilla. Negative sign ennu parayumba adinte artham onnu positive onnu negative charge aanu. So attraction aanu. Okay, appo yani ivide magnitude maatrame kandupidikkullu. So divided by r square ennu varum. Idine solve cheyda kittunnathu f dash is equal to 9 by 16 k q square divided by r square ennu. Avade k q square divided by r square ennu paranjal endanu f aanu. So f dash is equal to endu kittu ningalku 9f divided by 16 so the answer is this one okay ini namukku adutha question ilekku povam randamatha question il ningalku thandirikkunnathu rendu pith ball aanu okay aa rendu pith ballum ulla charge same aanu so idilulla charge q aayittu edukkunu idilulla charge q aayittu edukkunu okay anganeyaanengil idu rendu endiyum repel cheyyum idu rendine connect cheyidirikkunnathu equal length ulla rendu string upayogichondaanu okay इत तमिल सपरेट इक्विलिब्रियम डिस्टेंस वन निकलो आ इक्विलिब्रियम डिस्टेंस एत्र आर आई फिगर मनस मनस ओके इन निर्यदिंग वै बै टू हईट न्लैंप शेष वाल पित बोर्ड एत्र डिस्टेंस सेपरेशन वन निकू आर डैश इक्विलिब्रियम सेपरेशन वन निकू अगर आने डिस्टेंस एत्रा चौदह अब ई आर डैश डिस्टेंस एत्रा चौदह ओके इन क्वस्टन सोलव आदमी मनसान ई सिस्टमें इक्विलिब्रियम सिस्टम इक्विलिब्रियम आवे इवे नैट फोर्स एंटा सीरों आना अद नाम पित बोल आक्टा फोर्स आदमी मनस ओके इवे फोर्स पित बोलने वेट सो वी कैन टेक इट एस वाट एम जी अनदर वण ईस् द रिपल्सिव फोर्स बिटवीन दीस् टू चार्जस् So we can take that is F. That repulsive force I don't ignore the guy. That force in the direction. Good. That if the ball and you connect it, there is a string will be used. So that one, that one tension and outside that is what T. Okay. If you are saying this is equilibrium, so I am taking this angle as the equilibrium angle theta. Okay. If this tension and the force are that is a vector quantity, so we can resolve this tension into two components one is in this direction and the other one is in this direction ee angle theta ayidukondu ee angle endana theta aanu anganeyanengil ee component namukku t cos theta ennu vilikkam ee component t sin theta ennu vilikkam seriyalle anganeyanengil under equilibrium condition namukku endu ezhudam that is t
sin theta is equal to എന്താണ് എഫ് ആണെന്ന് എഴുതാം, അതേപോലെ ടി കോസ് തീറ്റ ഈസ് ഈക്വൽ ടു എൻ ജി ആണെന്ന് എഴുതാം, ശരിയല്ലേ? അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ഇനി ഇതിൻ്റെ റേഷ്യോ എടുത്താൽ എന്താ കിട്ടുക? ഈ രണ്ട് ഇക്വേഷൻ റേഷ്യോ എടുത്താൽ ടിയും ടിയും ക്യാൻസൽ ആവും. സോ സൈൻ തീറ്റ ഡിവൈഡ് ബൈ കോസ് തീറ്റ ഈസ് വാട്ട്? ടാൻ തീറ്റ. സോ ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു എന്ത് വരും? എഫ് ഡിവൈഡഡ് ബൈ എൻ ജി എന്ന് കിട്ടും, ശരിയല്ലേ? ഓക്കെ, ഇതിനെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? എഫ് ഈസ് ഈക്വൽ ടു എൻ ജി ടാൻ തീറ്റ എന്നും എഴുതാം. ഓക്കെ, ആൻഡ് ദിസ് ഈസ് എ വെരി ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ. നിങ്ങൾക്ക് തരുന്ന പ്രോബ്ലം ഈ രീതിയിലുള്ള പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ഏത് ഇക്വേഷൻ ഉപയോഗിക്കാം? എഫ് ഈസ് ഈക്വൽ ടു എം ജി ടാൻ തീറ്റ എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ച് സോൾവ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്രയും സ്റ്റെപ്പുകൾ എന്ത് ചെയ്യാൻ പറ്റും? ഒഴിവാക്കാൻ പറ്റും, മനസ്സിലായില്ലേ? ഇനി നമ്മുടെ രണ്ടാമത്തെ കേസ് എടുക്കും. രണ്ടാമത്തെ കേസിൽ എന്താ പറയുന്നത്? ഇതിനെ വൈ ബൈ ടുവിൽ എന്ത് ചെയ്തു? ക്ലാമ്പ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെയാണ് വന്നു നിൽക്കുന്നത്. ഓക്കെ, ഇതും ഇക്വിലിബ്രിയത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള കണ്ടീഷനും ഇതുപോലെ തന്നെയാണ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള കേസിൽ ആകെയുള്ള മാറ്റം എന്താണ്? ഈ ഇക്വിലിബ്രിയം ആംഗിൾ തീറ്റയ്ക്ക് പകരം തീറ്റ ഡാഷ് എന്നായിരിക്കും, ശരിയല്ലേ? കൂടാതെ ഇവിടെയുള്ള ഫോഴ്സ് എന്ന് പറയുന്നത് എഫിന് പകരം എന്തായിരിക്കും? എഫ് ഡാഷ് ആയിരിക്കും. കാരണം ഡിസ്റ്റൻസ് എത്രയാണ്? ആർ അല്ല, ആർ ഡാഷ് ആണ്. ഓക്കെ, വെയിറ്റ് എത്ര തന്നെയാണ്? എം ജി ആണ്. ടെൻഷൻ എന്ന് പറയുന്നത് ടിക്ക് പകരം ഇവിടെ ടി ഡാഷ് ആയിരിക്കും. അതിനെ റിസോൾവ് ചെയ്താലേ നമുക്ക് എന്താ കിട്ടുക? രണ്ട് കമ്പോണന്റ് കിട്ടും. ദിസ് ആംഗിൾ തീറ്റ ഡാഷ് ആയതുകൊണ്ട് ദിസ് ഈസ് ടി ഡാഷ് കോസ് തീറ്റ ഡാഷ് എന്നായിരിക്കും. ഇതെന്തായിരിക്കും? ടി ഡാഷ് സൈൻ തീറ്റ ഡാഷ് എന്നായിരിക്കും. അങ്ങനെ സോൾവ് ചെയ്താലും നമുക്ക് കിട്ടേണ്ടത് എന്ത് തന്നെയാണ്? ഇതേ ഇക്വേഷൻ തന്നെയാണ് കിട്ടുക. ഓൺലി ദ ചേഞ്ച് ഈസ് ദിസ് വൺ, ടാൻ തീറ്റ ഡാഷ് ഈക്വൽ ടു എഫ് ഡിവൈഡ് ബൈ എം ജിക്ക് പകരം എഫ് ഡാഷ് ഡിവൈഡ് ബൈ എം ജി എന്നാവും, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻസ് കിട്ടി. ഒന്ന് ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഒരു ഇക്വേഷൻ കിട്ടി, ടാൻ തീറ്റ ഡാഷ് ഈസ് ഈക്വൽ ടു ഇക്വേഷൻ കിട്ടി. ഇതിൻ്റെ റേഷ്യോ നമ്മൾ എടുക്കുക. ഇതിൻ്റെ റേഷ്യോ എടുത്താൽ എന്താ കിട്ടുക? ടാൻ തീറ്റ ഡിവൈഡഡ് ബൈ ടാൻ തീറ്റ ഡാഷ് ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും? എഫ് ഡിവൈഡ് ബൈ എം ജി ഡിവൈഡ് ബൈ എഫ് ഡാഷ് ഡിവൈഡ് ബൈ എം ജി എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള എം ജിയും എം ജിയും എന്ത് ചെയ്യും? ക്യാൻസൽ ചെയ്യപ്പെടും. ആൻഡ് ദ റിമൈനിങ് ഈസ് വാട്ട്? എഫ് ഡിവൈഡ് ബൈ എഫ് ഡാഷ് എന്ന് കിട്ടും, ശരിയല്ലേ? ഇനി ഈ ഫിഗറിൽ നിന്ന് വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് ടാൻ തീറ്റ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഇതാണ്, അത് എത്രയാണ് വരുന്നത്? ഈ ടോട്ടൽ ഡിസ്റ്റൻസ് ആർ ആണെങ്കിൽ ഇത് ആർ ബൈ ടു ആണ്. സോ ആർ ബൈ ടു ഡിവൈഡ് ബൈ അഡ്ജസെൻറ്റ്. അഡ്ജസെൻറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ വൈ ആണ്. ടാൻ തീറ്റയുടെ വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? ആർ ബൈ ടു ഡിവൈഡഡ് ബൈ എന്താ കിട്ടുക? വൈ ആണ് കിട്ടുക. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു ആർ ബൈ ടു വൈ എന്ന് കിട്ടും, ശരിയല്ലേ? അതുപോലെ വാട്ട് ഈസ് ടാൻ തീറ്റ ഡാഷ്? ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കണ്ടുപിടിക്കാം? ടാൻ തീറ്റ ഡാഷ് കണ്ടുപിടിക്കാം. വാട്ട് ഈസ് ടാൻ തീറ്റ ഡാഷ്? ഓപ്പോസിറ്റ് സൈഡ്. ഇതാണ് ഇവിടെയുള്ള ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ അത് എത്രയാണ് വരിക? ഇത് മൊത്തത്തിൽ ആർ ഡാഷ് ആയതുകൊണ്ട് ഈ ദൂരം എത്ര വരണം? ആർ ഡാഷ് ഡിവൈഡ് ബൈ ടു എന്ന വരും, അല്ലേ? സോ ദിസ് ഈസ് ആർ ഡാഷ് ഡിവൈഡ് ബൈ ടു. സോ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ആർ ഡാഷ് ഡിവൈഡ് ബൈ ടു ഡിവൈഡഡ് ബൈ എന്ത് വരും? അഡ്ജസൻറ്റ് സൈഡ്. അഡ്ജസൻറ്റ് സൈഡ് എത്രയാണ്? വൈ ബൈ ടു ആണ്. സോ ഇറ്റ് ഈസ് വൈ ബൈ ടു. ഈ ടുവും ടുവും ക്യാൻസൽ ചെയ്താൽ സോ ദ റിമൈനിങ് ഈസ് വാട്ട്? ആർ ഡാഷ് ഡിവൈഡ് ബൈ വൈ എന്നാണ്. അപ്പോൾ നമ്മൾ ആ വാല്യൂസ് നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത്? ആർ ബൈ ടു വൈ ഡിവൈഡഡ് ബൈ ആർ ഡാഷ് ഡിവൈഡ് ബൈ വൈ ഈസ് ഈക്വൽ ടു എഫ്. വാട്ട് ഈസ് എഫ്? ദ ഫോഴ്സ് ബിറ്റ്വീൻ ദീസ് ടു ചാർജസ്, അല്ലേ? ഈ രണ്ട് ചാർജിൻ്റെ ഇടയിലുള്ള ഫോഴ്സ് ആണ്. അത് എത്രയാണ്? കെ ഇൻറ്റു ക്യു വൺ ക്യു ടു, ദാറ്റ് ഈസ് ക്യൂ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഡിസ്റ്റൻസ് സ്ക്വയർ, ദാറ്റ് ഈസ് ആർ സ്ക്വയർ, അല്ലേ? അതിൻ്റെ ഇടയിലുള്ള ദൂരം ആർ ആണല്ലോ. ഡിവൈഡഡ് ബൈ എന്ത് വരും? അടുത്തത് ഈ കേസാണ്. ഈ കേസിൽ എന്താ വരിക? ചാർജ് എന്ന് പറയുന്നത് ക്യൂ തന്നെയാണ്. സോ ഇറ്റ് ഈസ് കെ ക്യൂ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഡിസ്റ്റൻസ് എത്രയാണ് വരുന്നത്? ആർ ഡാഷ് ആണ്. സോ ദിസ് ഈസ് ഈക്വൽ ടു ആർ ഡാഷ് സ്ക്വയർ എന്ന് വരും, ശരിയല്ലേ? ഇവിടെയുള്ള കേസിൽ ഈ വൈയും ക്യാൻസൽ ചെയ്യും. ഈ കെ ക്യൂ സ്ക്വയറും കെ ക്യൂ സ്ക്വയറും ക്യാൻസൽ ചെയ്യും. സോ ദ റിമൈനിങ് ഈസ് വാട്ട്? ആർ ഡിവൈഡഡ് ബൈ ടു ആർ ഡാഷ് ഈസ് ഈക്വൽ ടു, ഇവിടെ എന്ത് കിട്ടും? ആർ ഡാഷ് സ്ക്വയർ മുകളിലേക്ക് പോയാൽ ആർ ഡാഷ് സ്ക്വയർ ഡിവൈഡ് ബൈ എന്ത് കിട്ടും? ആർ സ്ക്വയർ എന്ന് കിട്ടും. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ കിട്ടുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ആർ സ്ക്വയർ ഇൻറ്റു ആർ എന്ന് പറയുമ്പോൾ ആർ ക്യൂബ് ഈസ് ഈക്വൽ ടു ഇതും മൾട്ടിപ്ലൈ ചെയ്താൽ ടു ആർ ഡാഷ് ക്യൂബ് എന്ന് വരും, ശരിയല്ലേ? സോ വി നീഡ് ആർ ഡാഷ്. സോ ആർ ഡാഷ് ക്യൂബ് ഈസ് ഈക്വൽ ടു എന്താ കിട്ടുക? ആർ ഡാഷ് ക്യൂബ് ഈസ് ഈക്വൽ ടു ആർ ക്യൂബ് ഡിവൈഡഡ് ബൈ ടു എന്ന് കിട്ടും, അല്ലേ? സോ വാട്ട് ഈസ് ആർ ഡാഷ്? ആർ ഡാഷ് ഈസ് ഈക്വൽ ടു ആർ ഡിവൈഡ് ബൈ ടു റേസ് ടു വൺ ബൈ ത്രീ, ദാറ്റ് ഈസ് ആർ ഡിവൈഡഡ് ബൈ ക്യൂബ് റൂട്ട്. So this is the answer. So the answer is the fourth option. മനസ്സിലായില്ലേ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് രണ്ട് പോസിറ്റീവ് അയോൺസ് തന്നിട്ടുണ്ട്. രണ്ടിലുള്ള ചാർജ് എത്രയാണ്? ക്യൂ ആണ്. ചാർജ് ക്യൂ ഇതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഡിസ്റ്റൻസ് എത്രയാണ്? ഡി ആണ്. ഓക്കെ, ആൻഡ്
എഫ് ഈസ് ദ ഫോഴ്സ് ഓഫ് റിപ്പൾഷൻ ബിറ്റ്വീൻ ദീസ് ടു അയോൺസ്. അപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയിലുള്ള ഫോഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഫോഴ്സ് എങ്ങനെ കണ്ടുപിടിക്കാം? എഫ് ഈസ് ഈക്വൽ ടു 1/4πε₀ Q1 Q2 ഡിവൈഡ് ബൈ ആർ സ്ക്വയർ അല്ലേ. Q1 Q2 ഡിവൈഡ് ബൈ ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ ക്യൂ സ്ക്വയർ ഡിവൈഡ് ബൈ ആർ സ്ക്വയർ എന്ന് വരും. സോ ഇറ്റ് ഈസ് ക്യൂ സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. സോ ദിസ് ഈസ് ദ ഇക്വേഷൻ ഫോർ ദ ഫോഴ്സ്. ശരിയല്ലേ? ഓക്കെ, നിങ്ങളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ദ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് മിസ്സിംഗ് ഫ്രം ഈച്ച് അയോൺ. ഈ ഓരോ അയോണിൽ നിന്നും എന്താണ് മിസ് ചെയ്തിരിക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണമാണ് കാണുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇലക്ട്രോണുകളുടെ എണ്ണം കാണണമെങ്കിൽ ചാർജ് അറിയണം. ദെൻ വി ക്യാൻ യൂസ് ദ ഇക്വേഷൻ ഫോർ ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ്, ക്യൂ ഈസ് ഈക്വൽ ടു എൻ ഇ. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചാർജ് കണ്ടുപിടിക്കുക. വാട്ട് ഈസ് ദ ഇക്വേഷൻ ഫോർ ചാർജ്? ക്യൂ സ്ക്വയർ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും? 4πε₀ ആർ സ്ക്വയർ. ഓക്കെ, സോ ഹിയർ വൺ മോർ പോയിന്റ്, ഇവിടെ ആർ എത്രയാണ്? ഡി ആണ് അല്ലേ. ഇവിടെ ആറിന്റെ സ്ഥാനത്ത് ഡി ആണ് കൊടുക്കുന്നത്. സോ ദിസ് ഈസ് ഈക്വൽ ടു 1/4πε₀ ക്യൂ സ്ക്വയർ ബൈ എന്ത് കൊടുക്കാൻ? ഡി സ്ക്വയർ എന്ന് കൊടുക്കാം അല്ലേ. അങ്ങനെയാണെങ്കിൽ ക്യൂ സ്ക്വയർ ഈക്വൽ ടു 4πε₀ ഡി സ്ക്വയർ ഇൻറ്റു എന്ത് വരും? എഫ് എന്ന് വരും. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ് പറയാം, ക്യൂ ഈസ് ഈക്വൽ ടു എത്രയാണ്? എൻ ഇൻറ്റു ഇ ആണ്. അത് മുകളിലുള്ള ഇക്വേഷനിൽ കൊടുത്താൽ കിട്ടുന്നത് എൻ സ്ക്വയർ ഇ സ്ക്വയർ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും? 4πε₀ ഡി സ്ക്വയർ ഇൻറ്റു എന്ത് കിട്ടും? എഫ് എന്ന് കിട്ടും അല്ലേ. സോ എൻ സ്ക്വയർ ഈസ് ഈക്വൽ എന്ത് കിട്ടി? 4πε₀ ഡി സ്ക്വയർ എഫ് ഡിവൈഡഡ് ബൈ എന്ത് കിട്ടും? ഇ സ്ക്വയർ എന്ന് കിട്ടും. ശരിയല്ലേ? സോ വാട്ട് ഇസ് ദ വാല്യൂ ഓഫ് എൻ? എൻ ഈസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് 4πε₀ ഡി സ്ക്വയർ ഇൻറ്റു എഫ് ഡിവൈഡഡ് ബൈ എന്ത് കിട്ടും? ഇ സ്ക്വയർ എന്ന് കിട്ടും. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, സോ 4πε₀ എഫ് ഡി സ്ക്വയർ ഡിവൈഡ് ബൈ ഇ സ്ക്വയർ, സ്ക്വയർ റൂട്ട് ഓഫ് ലെഫ്. സോ ആൻസർ ഈസ് ദിസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് വെൻ എയർ ഈസ് റീപ്ലേസ്ഡ് ബൈ എ ഡയലക്ട്രിക് മീഡിയം ഓഫ് കോൺസ്റ്റന്റ് കെ, ദ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ ടു ചാർജസ് സെപ്പറേറ്റഡ് ബൈ എ ഡിസ്റ്റൻസ്. ഓക്കെ, അതായത് നിങ്ങളോട് പറയുന്നത് ആദ്യം രണ്ട് ചാർജുകൾ എയറിലാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ആ എയർ മാറ്റിയിട്ട് അവിടെ ഒരു ഡയലക്ട്രിക് മീഡിയം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വാട്ട് ഈസ് ദ ഫോഴ്സ് എന്നാണ് ചോദ്യം. ഓക്കെ, ആ ഫോഴ്സ് എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യുമോ ഡിക്രീസ് ചെയ്യുമോ റിമെയിൻസ് സെയിം ആണോ എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ദർ ഇസ് എ റിലേഷൻ ബിറ്റ്വീൻ ഫോഴ്സ് ഇൻ എയർ ആൻഡ് ഫോഴ്സ് ഇൻ മീഡിയം, ആൻഡ് വി സ്റ്റഡീഡ് ദിസ് വൺ. ഫോഴ്സ് ബിറ്റ്വീൻ ദ ടു ചാർജസ് ഇൻ മീഡിയം ഈസ് ഈക്വൽ ടു എഫ് എയർ ഡിവൈഡഡ് ബൈ എന്താണ്? കെ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇൻക്രീസ് ചെയ്യുന്നതാണോ ഡിക്രീസ് ചെയ്യുന്നതാണോ? ഇറ്റ് ഈസ് ഡിക്രീസസ് കെ ടൈംസ്. ഓക്കെ, സോ ദ ആൻസർ ഈസ് സി. Now the next question is this one. A charge Q is placed at the center of the line joining two charges Q. Okay. അപ്പോൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് രണ്ട് ചാർജുകൾ ഉണ്ട്, ക്യൂ ക്യൂ എന്ന് പറയുന്ന രണ്ട് ചാർജുകൾ. ഓക്കെ, അത് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഓക്കെ ലൈനിൻ്റെ സെൻറ്ററിലായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? വേറൊരു ചാർജ് വെച്ചിരിക്കുന്നു, ക്യൂ. അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്റം ഓഫ് ത്രീ ചാർജസ് അങ്ങനെയാണെങ്കിൽ സിസ്റ്റം ഓഫ് ത്രീ ചാർജസ് വിൽ ബി ഇൻ ഇക്വിലിബ്രിയം ഇഫ് ക്യൂ ഈസ് ഈക്വൽ ടു. ഓക്കെ, അപ്പോൾ ഈ സിസ്റ്റം എപ്പോഴാണ് ഇക്വിലിബ്രിയത്തിലാവുന്നതെന്ന് ചോദ്യം. അപ്പോൾ നമുക്കറിയാം ഒരു സിസ്റ്റം ഇക്വിലിബ്രിയത്തിലാവണമെങ്കിൽ അവിടെയുള്ള നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഓരോ ചാർജിൻ്റെ മുകളിലുള്ള നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള നെറ്റ് ഫോഴ്സ് സീറോ ആയിരിക്കണം, ഇതിൻ്റെ മുകളിലുള്ള നെറ്റ് ഫോഴ്സ് സീറോ ആയിരിക്കണം, ഇതിൻ്റെ മുകളിലുള്ള നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. ശരിയല്ലേ? ഇനി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇത് എന്താണ് ഇക്വിലിബ്രിയത്തിലാവണമെങ്കിൽ ഈ ക്യൂ എന്ന് പറയുന്ന ചാർജ് എന്തായിരിക്കണം എന്നാണ് ചോദ്യം. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിൽ ഒരു ചാർജ് എടുക്കുക. ഓക്കെ, അതർ ദാൻ ദ ചാർജ് ക്യൂ, ഈ ക്യൂ അല്ലാത്ത മറ്റൊരു ചാർജ്. ഓക്കെ, അതായത് ഞാൻ ഈ ക്യൂ എന്ന് പറയുന്ന ചാർജ് എടുത്തു, ഇതിൻ്റെ മുകളിലുള്ള ഫോഴ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ രണ്ട് ചാർജുകൾ തമ്മിലുള്ള സെപ്പറേഷൻ എന്തായിട്ടെടുക്കുന്നു? ടു ആർ ആയിട്ട് എടുക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ സെപ്പറേഷൻ എത്രയായിരിക്കണം? ആർ ആയിരിക്കണം, ബിക്കോസ് ഇറ്റ് ഈസ് അറ്റ് ദ സെൻറ്റർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ചാർജിന് മുകളിൽ എത്ര ഫോഴ്സുകളുണ്ട്? രണ്ട് ഫോഴ്സുകളുണ്ട്. ഒന്ന് ഈ ചാർജ് കൊണ്ടും ഒരു ഫോഴ്സ് ഉണ്ടായിരിക്കും, അതുപോലെ ഈ ചാർജ് കൊണ്ടും ഒരു ഫോഴ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഈ രണ്ട് ചാർജും സിമിലർ ചാർജ് ആയതുകൊണ്ട് അവ തമ്മിൽ എന്ത് ചെയ്യും? റിപ്പൽ ചെയ്യും. അതുകൊണ്ട് ആ ഫോഴ്സ് ഞാൻ ഇങ്ങോട്ടേക്ക് ആയിട്ട് എടുക്കുന്നു, ദാറ്റ് ഈസ് എഫ് ക്യൂ ക്യൂ എന്നെടുക്കുന്നു. ഓക്കെ, ഇനി നെറ്റ് ഫോഴ്സ് സീറോ ആവണമെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്?
ഈ ഫോഴ്സിന് ഈക്വലും ഓപ്പോസിറ്റും ആയിരിക്കണം ആര് തമ്മിലുള്ള ഫോഴ്സ്, ഈ സ്മോൾ ക്യൂവും ഈ ക്യാപിറ്റൽ ക്യൂവും തമ്മിലുള്ളത്. അതുകൊണ്ട് ആ ഫോഴ്സ് ഇങ്ങോട്ടേക്കായിരിക്കണം, ദാറ്റ് ഈസ് എഫ് ക്യു ക്യൂ എന്നെടുക്കാം. ഇത് രണ്ടും ഈക്വലും എന്തുമായിരിക്കണം, ഓപ്പോസിറ്റും ആയിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ നെറ്റ് വാല്യൂ എന്തായിരിക്കണം, സീറോ ആയിരിക്കണം അല്ലേ. എന്ന് പറഞ്ഞാൽ എഫ് ക്യു ക്യൂവും അതേപോലെ തന്നെ എഫ് ക്യു ക്യൂവും തമ്മിലുള്ള നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം, സീറോ ആയിരിക്കണം, ശരിയല്ലേ. ഇനി ഈ ഫോഴ്സ് എത്രയാ, എഫ് ഈസ് ഈക്വൽ ടു ക്യൂ ഇൻറ്റു എഫ് ഈസ് ഈക്വൽ ടു കെ ഇൻറ്റു ക്യൂ വൺ ക്യൂ ടു ഡിവൈഡ് ബൈ ആർ സ്ക്വയർ എന്നാണ്. സോ കെ ഇൻറ്റു സ്മോൾ ക്യൂ ഇൻറ്റു ക്യാപിറ്റൽ ക്യൂ ഡിവൈഡ് ബൈ ഡിസ്റ്റൻസ്, അവ തമ്മിലുള്ള ഡിസ്റ്റൻസ് സ്മോൾ ആർ ആണ്. സോ സ്മോൾ ആർ സ്ക്വയർ പ്ലസ് എന്ത് വരും, കെ ഇൻറ്റു ആ രണ്ട് ക്യാപിറ്റൽ ക്യൂ ചാർജിൻ്റെ ഇടയിലുള്ള ഫോഴ്സ് എന്ന് പറയുമ്പോൾ ക്യൂ വൺ ഇൻറ്റു ക്യൂ ടു എന്ന് പറയുമ്പോൾ ക്യൂ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഡിസ്റ്റൻസ് എത്രയാണ്, ടു ആർ ആണ്. ടു ആറിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഫോർ ആർ സ്ക്വയർ, ആൻഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു വാട്ട്, സീറോ, ശരിയല്ലേ. ഈ ഇക്വേഷൻ മാറ്റി എഴുതിയാൽ കിട്ടുന്നത് കെ ഇൻറ്റു സ്മോൾ ക്യൂ ക്യാപിറ്റൽ ക്യൂ ഡിവൈഡ് ബൈ ആർ സ്ക്വയർ ഈസ് ഈക്വൽ ടു മൈനസ് കെ ഇൻറ്റു ക്യാപിറ്റൽ ക്യൂ സ്ക്വയർ ഡിവൈഡ് ബൈ ഫോർ ആർ സ്ക്വയർ എന്ന് കിട്ടും. ഇവിടെയുള്ള കേസിൽ കെയും ക്യാൻസൽ ചെയ്യാം, വൺ ഓഫ് ദ ക്യൂ ആൻഡ് വൺ ഓഫ് ദ ക്യൂ ആർ ക്യാൻസൽഡ്, ആർ സ്ക്വയർ ക്യാൻസൽഡ്. സോ ക്യൂ ഈസ് ഈക്വൽ ടു എന്താ കിട്ടുക, മൈനസ് ക്യൂ ഡിവൈഡ് ബൈ ഫോർ, ശരിയല്ലേ. കാരണം നമുക്കറിയാം ഇവ തമ്മിൽ എന്ത് ചെയ്യണമെങ്കിൽ, അട്രാക്ട് ചെയ്യണമെങ്കിൽ ക്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കണം, നെഗറ്റീവ് ചാർജ് ആയിരിക്കണം, അത് ശരിയാണ്. സോ ഇറ്റ് ഈസ് നെഗറ്റീവ് ക്യൂ ബൈ ഫോർ. സോ ദ ആൻസർ ഈസ് ആപ്പിൾ. ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, കൺസിഡർ ദ ചാർജ് കോൺഫിഗറേഷൻ ആൻഡ് സ്പെറിക്കൽ ഗോസിയൻ സർഫസ് ഷോൺ ഇൻ ഫിഗർ. ഫിഗറിൽ നിങ്ങൾക്ക് ഒരു ചാർജ് കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോസിയൻ സർഫസും തന്നിട്ടുണ്ട്. വെൻ കാൽക്കുലേറ്റിംഗ് ദ ഫ്ലക്സ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഓവർ ദ സ്പെറിക്കൽ സർഫസ്, ദ ഇലക്ട്രിക് ഫീൽഡ് വിൽ ബി ഡ്യൂ ടു. ഓക്കെ, അതായത് നിങ്ങൾ ഈ സ്പെറിക്കൽ സർഫസിലൂടെയുള്ള ഇലക്ട്രിക് ഫ്ലക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് ഇവിടെയുള്ള ഏത് ചാർജ് കാരണമാണെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വളരെ കൃത്യമായി മനസ്സിലായി കഴിഞ്ഞു, ദിസ് ഈസ് റിലേറ്റഡ് വിത്ത് ഗോസസ് ലോ. നമുക്കറിയാം ഗോസസ് ലോ എന്ന് പറയുമ്പോൾ ഇതാണ്, ഇലക്ട്രിക് ഫ്ലക്സ് ഫൈ ഇ ഈസ് ഈക്വൽ ടു ക്ലോസ്ഡ് സർഫസ് ഇൻ്റഗ്രൽ ഇ ഡോട്ട് ഡി എസ്. ഓക്കെ, ഈസ് ഈക്വൽ ടു എന്താണ്, ക്യൂ എൻക്ലോസ്ഡ് ഡിവൈഡഡ് ബൈ എപ്സിലോൺ സീറോ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഓക്കെ, ഇനി നമുക്കറിയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഇക്വേഷൻ പ്രകാരം നിങ്ങൾ ഫ്ലക്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എടുക്കുന്ന ചാർജ് എന്ന് പറയുന്നത് ഏത് ചാർജാണ്, ക്യൂ എൻക്ലോസ്ഡ് ആണ്. ഓക്കെ, സോ വെൻ യു ആർ കാൽക്കുലേറ്റിംഗ് ദ ഇലക്ട്രിക് ഫ്ലക്സ് ത്രൂ ദ ഗോസിയൻ സർഫസ്, ഓക്കെ, ക്യൂ എൻക്ലോസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് ദ ടോട്ടൽ ചാർജ് ഇൻസൈഡ് ദ ഗോസിയൻ സർഫസ് ആണ് അല്ലേ. ടോട്ടൽ ചാർജ് ഇൻസൈഡ് ദ ഗോസിയൻ സർഫസ് ആണ് നമ്മൾ എടുക്കേണ്ടത്, ശരിയല്ലേ. ഓക്കെ, പക്ഷേ ഇവിടെ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്, ഇലക്ട്രിക് ഫീൽഡ് ഏത് ചാർജ് കൊണ്ടാണെന്നാണ്, അല്ലാതെ ഫ്ലക്സ് ഏത് ചാർജ് കൊണ്ടാണ് ഉണ്ടാവുന്നതല്ല ചോദ്യം. ആ ഫ്ലക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുമ്പോൾ ഈ ഇ എന്ന് പറയുന്നത് ഏത് ചാർജ് കൊണ്ടെന്നാണെന്ന് ചോദ്യം. നമുക്ക് പറയാം ഈ ഇലക്ട്രിക് ഫീൽഡ് ഏത് ചാർജ് കൊണ്ടാണ്, ഓൾ ദ ചാർജസ് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ദ ഗോസിയൻ സർഫസ് എന്നാണ്. ഓക്കെ, സോ ഓൾ ദ ചാർജസ് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ്. സോ ദ ആൻസർ ഈസ് ദിസ് വൺ. ഓക്കെ, സോ ദാറ്റ്സ് എ വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അടുത്തത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ഒരു ടോയ് കാറുണ്ട്, ആ ടോയ് കാറിൻ്റെ ചാർജ് ക്യൂ ആണ്, അത് എന്ത് ചെയ്യുന്നു, ഒരു ഫ്രിക്ഷൻലെസ് ഹൊറിസോണ്ടൽ പ്ലെയിൻ സർഫസിലൂടെ മൂവ് ചെയ്യുന്നു അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ടോയ് കാറുണ്ട്, ഇതാണ് ടോയ് കാർ എന്ന് വിചാരിക്കൂ, അതിൻ്റെ ചാർജ് എത്രയാണ്, ക്യൂ ആണ്, അത് വെച്ചിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ഫീൽഡിലാണെന്ന് വിചാരിക്കൂ, ഇലക്ട്രിക് ഫീൽഡ് ഡയറക്ഷൻ ഇങ്ങോട്ടേക്കാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഈ ചാർജിന് മുകളിൽ ഒരു ഫോഴ്സ് ഉണ്ടായിരിക്കും, കൂടാതെ അതിനെന്തുണ്ടായിരിക്കും, ഒരു ആക്സലറേഷൻ ഉണ്ടായിരിക്കും നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു ചാർജ് ഉണ്ട്, ചാർജ് ക്യൂ ഇ ആണ്. ഓക്കെ, ആൻഡ് ആൻഡ് ഇറ്റ്സ് വെലോസിറ്റി ഈസ് ഇൻക്രീസസ് ഫ്രം സീറോ ടു സിക്സ്. അപ്പോൾ ഇവിടെ വെലോസിറ്റി ഇൻക്രീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് പറയാം ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷനിൽ എന്ത് ചെയ്യുന്നു, ഈ ചാർജ് ആക്സലറേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ചാർജ് പോസിറ്റീവ് ചാർജാന്ന് വിചാരിക്കും, അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്യും, ഇലക്ട്രിക് ഫീൽഡിൻ്റെ അതേ ഡയറക്ഷൻ എന്ത് ചെയ്യപ്പെടുന്നു, ആക്സലറേറ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ, ആദ്യം അതിൻ്റെ വെലോസിറ്റി എത്രയാണ്, സീറോ ആണ്, പിന്നീട് അത് കുറച്ച് ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തുമ്പോൾ അതിൻ്റെ വെലോസിറ്റി വി ആയി മാറി, ആൻഡ് ദ വെലോസിറ്റി ഈസ് വാട്ട്, സിക്സ് മീറ്റർ പെർ സെക്കൻഡ്. മനസ്സിലായി, എത്ര സമയത്തിന് ശേഷം, ആഫ്റ്റർ എ ടൈം ടി വൺ ഈസ് ഈക്വൽ ടു വൺ സെക്കൻഡ്, വൺ സെക്കൻഡിന് ശേഷം അതിൻ്റെ വെലോസിറ്റി എത്രയായി, സിക്സ് മീറ്റർ പെർ സെക്കൻഡായി മാറി.
മനസ്സിലായി. അപ്പോൾ നമുക്ക് പറയാം അവിടെ എന്തുണ്ട്, അതിനൊരു ആക്സലറേഷൻ ഉണ്ട് എന്ന് പറയാം. വട്ട് ഇസ് ആക്സലറേഷൻ? ആക്സലറേഷൻ ഇസ് ദ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് വെലോസിറ്റി, ദാറ്റ് ഇസ് വി മൈനസ് യു ഡിവൈഡ് ബൈ ടി. ഇവിടെ വി എന്ന് പറയുന്നത് 6 ആണ്, യു എന്ന് പറയുന്നത് 0 ആണ്, ടൈം എത്രയാ 1 സെക്കൻഡ് ആണ്. സോ ദ ആക്സലറേഷൻ ഓഫ് ദ ടോയ് കാർ ഈസ് വാട്ട്, 6 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് മനസ്സിലായി. ശരിയല്ലേ? അതിനുശേഷം അറ്റ് ദാറ്റ് ഇൻസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ 1 സെക്കൻഡിന് ശേഷം എന്ത് സംഭവിച്ചു, ഇലക്ട്രിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എന്ത് ചെയ്തു, റിവേഴ്സ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇതിനുശേഷം ഇലക്ട്രിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്കാണ്, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആക്സലറേഷന്റെ ഡയറക്ഷൻ എന്തായിരിക്കണം, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. അപ്പോൾ ആക്സലറേഷൻ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എന്ന് പറഞ്ഞാൽ ഫോഴ്സ് എങ്ങോട്ടേക്കാണ്, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ശരിയല്ലേ? അതുകൊണ്ട് ഇതെന്ത് ചെയ്യും, വെലോസിറ്റി കുറയും. മനസ്സിലായോ? ഓക്കെ, ഇനി നിങ്ങളോട് പറയുന്നത് എന്താണ്, കാർ കണ്ടിന്യൂസ് ടു മൂവ് ഫോർ 2 മോർ സെക്കൻഡ്സ്. 2 സെക്കൻഡുകൾ കൂടി എന്ത് ചെയ്യുന്നു, ആ ഒരു ഇലക്ട്രിക് ഫീൽഡ്, അതായത് റിവേഴ്സ് ചെയ്ത ഇലക്ട്രിക് ഫീൽഡിലൂടെ എന്ത് ചെയ്യുന്നു, സഞ്ചരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആവറേജ് വെലോസിറ്റിയും ആവറേജ് സ്പീഡും ആണ് ചോദിച്ചത്. അപ്പം നമുക്കറിയാം ഈ 1 സെക്കൻഡിന് ശേഷം എന്ത് ചെയ്യും, അതിൻ്റെ വെലോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. ശരിയല്ലേ? കുറഞ്ഞു കുറഞ്ഞ് എന്തായി മാറും, വെലോസിറ്റി 0 ആയി മാറും. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം ഇവിടെ എത്തുമ്പോൾ വെലോസിറ്റി വി ഡാഷ് ഈക്വൽ ടു 0 ആണ്. എന്തുകൊണ്ട്? കാരണം ആക്സലറേഷൻ, സോറി, കാരണം എന്താണ്, റിട്ടാർഡേഷൻ ആണുള്ളത്. ആ റിട്ടാർഡേഷൻ എത്രയായിരിക്കും, ആ റിട്ടാർഡേഷൻ എത്ര തന്നെയായിരിക്കണം, 6 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ തന്നെയായിരിക്കും. കാരണം അവിടെ ആക്ട് ചെയ്യപ്പെടുന്ന ഫോഴ്സ് എന്താണ്, സെയിം ആണ്. ഫോഴ്സ് എത്ര തന്നെയാണ്, നേരത്തെ ഉണ്ടായ ഫോഴ്സ് എത്രയാണ്, ക്യൂ ഇ ആണ്. ഇപ്പോഴുള്ള ഫോഴ്സ് എത്രയാണ്, ക്യൂ ഇ ആണ്. അപ്പോൾ റിട്ടാർഡേഷൻ എന്തായിരിക്കും, സെയിം ആയിരിക്കും. ശരിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പറയാം എത്ര സമയത്തിന് ശേഷം, 1 സെക്കൻഡിന് ശേഷം അതിൻ്റെ വെലോസിറ്റി എത്രയായി മാറും, 0 ആയി മാറും. എന്തുകൊണ്ടാണ് 1 സെക്കൻഡിന് ശേഷം 0 ആയി മാറുന്നു എന്ന് പറയാൻ കാരണം, കാരണം വെലോസിറ്റി 6 മീറ്റർ പെർ സെക്കൻഡ് ആവാൻ എടുത്തിരിക്കുന്ന സമയം എത്രയാണ്, 1 സെക്കൻഡ് ആണ്. ആക്സലറേഷൻ എത്രയാണ്, എ ആണ്. അതേ റിട്ടാർഡേഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വെലോസിറ്റി കുറഞ്ഞ് 0 ആയവാൻ എടുക്കുന്ന സമയവും എന്ത് തന്നെയായിരിക്കും, 1 സെക്കൻഡ് തന്നെയായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിനുശേഷം അത് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യണം, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യണം. അപ്പോൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യും, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യും. ഓക്കെ, വീണ്ടും അതിൻ്റെ വെലോസിറ്റി എന്തായി മാറും, വെലോസിറ്റി കൂടുക ചെയ്യാം. ഓക്കെ, അത് മൂവ് ചെയ്യുന്ന ഡയറക്ഷനിലാണ് ഫോഴ്സ് ഉള്ളത്. ഓക്കെ, ഫോഴ്സ് ഉള്ളത് മൂവ് ചെയ്യുന്ന ഡയറക്ഷനാണ്. അതുകൊണ്ട് അതിൻ്റെ വെലോസിറ്റി എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. അതിൻ്റെ വെലോസിറ്റി വീണ്ടും എന്തായി മാറും, വി ഡബിൾ ഡാഷ് ആയി മാറും. ദാറ്റ് ഈസ് വാട്ട്, 6 മീറ്റർ പെർ സെക്കൻഡ്. എത്ര സമയത്തിന് ശേഷം, എനദർ 1 സെക്കൻഡ്. ഓക്കെ, അടുത്ത 1 സെക്കൻഡിന് ശേഷം അതിൻ്റെ വെലോസിറ്റി എത്രയായി മാറി, വി ഡാഷ് ആയി മാറി. അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ഡിസ് എന്താണ് വാട്ട് ഈസ് ദ ആവറേജ് വെലോസിറ്റി ആൻഡ് ആവറേജ് സ്പീഡ് എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ആവറേജ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം ആണ്. ആവറേജ് സ്പീഡ് എന്ന് പറയുമ്പോൾ ടോട്ടൽ ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ സ്പീഡ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് കണ്ടുപിടിക്കണം, ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കണം. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് ഇവിടെ കണ്ടുപിടിക്കുക, ഇവിടെയുള്ള കേസിൽ ഡിസ്പ്ലേസ്മെൻറ്റ് കാണണമെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇത് ആദ്യത്തെ 1 സെക്കൻഡിൽ S1 ഡിസ്റ്റൻസ് സഞ്ചരിക്കുന്നുണ്ട്, അടുത്ത 1 സെക്കൻഡിൽ S2 ഡിസ്റ്റൻസ് സഞ്ചരിക്കുന്നുണ്ട്, അടുത്ത 1 സെക്കൻഡിൽ S3 ഡിസ്റ്റൻസ് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കേസിൽ സഞ്ചരിക്കുന്ന ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, ഡിസ്പ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ S=UT+½AT² ആണ്. ശരിയല്ലേ? ആദ്യത്തെ ഡിസ്പ്ലേസ്മെൻറ്റ് S1, ഇനീഷ്യൽ വെലോസിറ്റി 0 ആണ്, അപ്പോൾ ഈ ടേം 0 ആയി മാറി. ദെൻ ഹാഫ് ഇൻറ്റു ആക്സലറേഷൻ എത്രയാണ്, 6 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ആൻഡ് ടൈം എത്രയാണ്, 1 സെക്കൻഡ് ആണ്. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു വാട്ട്, 3 മീറ്റർ. 3 മീറ്റർ ആണ് ആദ്യത്തെ 1 സെക്കൻഡ് സഞ്ചരിക്കുന്നത്. രണ്ടാമത്തെ സെക്കൻഡ് എത്രയാണ് സഞ്ചരിക്കുന്നത്, S=UT+½AT². രണ്ടാമത്തെ സെക്കൻഡിൽ ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറയുന്നത് ഈ 6 മീറ്റർ പെർ സെക്കൻഡ് ആണ്. സോ 6 × ടൈം എത്രയാണ്, 1. ഓക്കെ, ആക്സലറേഷൻ എത്രയാണ്, അവിടെ ആക്സലറേഷൻ ഉള്ളത് റിട്ടാർഡേഷൻ ആണ് ഉള്ളത്. സോ ഇറ്റ് ഈസ് വാട്ട്, −½ × 6 × T². ടി എത്രയാണ്, 1 ആണ്. സോ ഇറ്റ് ഈസ് വാട്ട്, 6 × 1 = −3 എന്ന് വരും അല്ലേ. സോ ഇറ്റ് ഈസ് അഗെയിൻ വാട്ട്, 3 മീറ്റർ. ശരിയല്ലേ? ഇനി മൂന്നാമത്തെ സെക്കൻഡിൽ എത്രയാണ് സഞ്ചരിക്കുന്നത്, S3 ആണ്. ആ S3 നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, S=UT+½AT². ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ 1 സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ ഇനീഷ്യൽ വെലോസിറ്റി എത്രയാണ്, 0 ആണ്. ഓക്കെ, അപ്പോൾ യു ടി എന്ന് പറയുന്ന ടേം ഇല്ലാതായി. ഓക്കെ, പിന്നെ എന്താ ഉള്ളത്, അതിന് എന്താണ് ആക്സലറേഷൻ ആണ് ഉള്ളത്, പക്ഷേ നേരത്തെ ഉള്ളതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ആക്സലറേഷൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ് അല്ലേ. സോ മൈനസ്, ഓക്കെ, മൈനസ് എന്ത് വരും, 1/2 × 6 × T², ദാറ്റ് ഈസ് 1 സ്ക്വയർ. സോ ദ ആൻസർ ഈസ് വാട്ട്, −3 മീറ്റർ. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ്, ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ S1 + S2 + S3 എന്ന് വരും അല്ലേ. എന്ന് പറഞ്ഞാൽ എത്ര വരും, 3 + 3
മൈനസ് ത്രീ എന്ന് വരും. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു 3 മീറ്റർ. സോ വാട്ട് ഈസ് ദ ആവറേജ് വെലോസിറ്റി? ആവറേജ് വെലോസിറ്റി എന്ന് പറയുമ്പോൾ ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡ് ബൈ ടോട്ടൽ ടൈം ആണ്. ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് എത്രയാ? 3 ആണ്. വാട്ട് ഈസ് ദ ടോട്ടൽ ടൈം? 1 + 1 + 1, ദാറ്റ് ഈസ് ഈക്വൽ ടു 3. സോ ദ ആൻസർ ഈസ് വാട്ട്? 1 മീറ്റർ പെർ സെക്കൻഡ്. സോ ദിസ് ഈസ് ദ ആവറേജ് വെലോസിറ്റി. ഇനി ആവറേജ് സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ടോട്ടൽ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ എന്താണ്? ടോട്ടൽ ടൈം ആണ്. ഇവിടെയുള്ള ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ S1 + S2 + S3 ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 9 മീറ്റർ എന്ന് വരും. ഓക്കെ. ആൻഡ് വാട്ട് ഈസ് ദ ടോട്ടൽ ടൈം? ദാറ്റ് ഈസ് ഈക്വൽ ടു 3 ആണ്. സോ ആവറേജ് സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ടോട്ടൽ ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ ടോട്ടൽ ടൈം. ടോട്ടൽ ഡിസ്റ്റൻസ് 9 ആൻഡ് ടോട്ടൽ ടൈം ഈസ് വാട്ട്? 3. സോ 9 / 3 ഈസ് വാട്ട്? 3 മീറ്റർ. ഓക്കെ. സോ ദ ആൻസർ ഈസ് ആവറേജ് വെലോസിറ്റി 1 ആണ്, ആവറേജ് സ്പീഡ് എത്രയാണ്? 3 ആണ്. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എ പാർട്ടിക്കിൾ ഓഫ് മാസ് എം ആൻഡ് ചാർജ് ക്യു ഈസ് റെസ്റ്റ് ഇൻ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ്. സോ ഇനീഷ്യൽ വെലോസിറ്റി ഈസ് വാട്ട്? 0. ഓക്കെ. ആൻഡ് ഈസ് പ്ലേസ്ഡ് ഇൻ എൻ ഇലക്ട്രിക് ഫീൽഡ്. ഓക്കെ. ആൻഡ് വാട്ട് ഈസ് ദ കൈനറ്റിക് എനർജി എന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യം എന്താണ്? അതിൻ്റെ ഇനീഷ്യൽ വെലോസിറ്റി 0 ആണ്, അതൊരു ഇലക്ട്രിക് ഫീൽഡിലാണ് വെച്ചത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു ഫോഴ്സ് ഉണ്ടാവും, അതിനൊരു ആക്സലറേഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ഫോഴ്സ് ഉണ്ട്. ആൻഡ് വാട്ട് ഈസ് ദ ഫോഴ്സ്? ഇതിൻ്റെ ചാർജ് ക്യൂ ആണ്. അവിടെ വെച്ച് ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? ഇ ആണ്. അങ്ങനെയാണെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്നത് ക്യൂ ഇൻറ്റു ഇ ആണ്. അത് കാരണം അവിടെ ഒരു ആക്സലറേഷൻ ഉണ്ടാവും. ആൻഡ് വാട്ട് ഈസ് ആക്സലറേഷൻ? ഫോഴ്സ് ഡിവൈഡ് ബൈ മാസ് ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു ക്യൂ ഇ ഡിവൈഡ് ബൈ എം. ഇതൊരു ആക്സലറേഷൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വെലോസിറ്റി എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഓക്കെ. അതിനുശേഷം അതിൻ്റെ വെലോസിറ്റി എത്രയായി മാറും? വി ആയി മാറും. ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ സമയത്തുള്ള കൈനറ്റിക് എനർജി എത്രയാണെന്നാ ചോദ്യം. വെലോസിറ്റി വി ആവുമ്പോഴുള്ള കൈനറ്റിക് എനർജി, ശരിയല്ലേ? ഓക്കെ. അത് വി ആയി മാറുന്നത് എപ്പോഴാണ്? അത് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് പറയുന്നത് ആഫ്റ്റർ ട്രാവലിംഗ് എ ഡിസ്റ്റൻസ് വൈ. അപ്പോൾ ഇത് സഞ്ചരിച്ച ദൂരം എത്രയാണ്? വൈ ആണ്. അപ്പോൾ നമുക്ക് ഇനീഷ്യൽ വെലോസിറ്റി അറിയാം, ആക്സലറേഷൻ അറിയാം, ഓക്കെ, ഡിസ്പ്ലേസ്മെൻ്റ് അറിയാം. അങ്ങനെയാണെങ്കിൽ ഫൈനൽ വെലോസിറ്റി കണ്ടുപിടിക്കണം. അങ്ങനെയാണെങ്കിൽ കൈനറ്റിക് എനർജി കിട്ടും. ബിക്കോസ് കൈനറ്റിക് എനർജി ഈസ് ഹാഫ് എം വി സ്ക്വയർ. ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കുക? വി സ്ക്വയർ ഈസ് ഈക്വൽ ടു യു സ്ക്വയർ പ്ലസ് 2 AS എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. ഓക്കെ. സോ ഇറ്റ് ഈസ് വി സ്ക്വയർ ഈക്വൽ ടു യു സ്ക്വയർ എത്രയാണ്? 0 ആണ്. ഓക്കെ. സോ 2 × വാട്ട് ഈസ് എ ദർ ആക്സലറേഷൻ? ദാറ്റ് ഈസ് ക്യൂ ഇ ഡിവൈഡ് ബൈ എം. ആൻഡ് വാട്ട് ഈസ് ദ ഡിസ്പ്ലേസ്മെൻറ്റ് വൈ, ശരിയല്ലേ? ഓക്കെ. വി സ്ക്വയർ കിട്ടിയ സമയത്ത് വി സ്ക്വയർ കിട്ടിയ ശരിക്കും നമുക്ക് എന്ത് കാണാം? കൈനറ്റിക് എനർജി ആണ്. കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ ആണ് അല്ലേ. സോ ഹിയർ ഇറ്റ് ഈസ് ഹാഫ് ഇൻറ്റു എം ഇൻറ്റു വാട്ട് ഈസ് വി സ്ക്വയർ? ദ വി സ്ക്വയർ ഈസ് 2 × ക്യൂ ഇ ഡിവൈഡ് ബൈ എം ഇൻറ്റു വൈ, ശരിയല്ലേ? ഇവിടെയുള്ള എമ്മും എമ്മും ക്യാൻസൽ ചെയ്തു, 2 × 2 ക്യാൻസൽ ചെയ്തു. സോ വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് കൈനറ്റിക് എനർജി? കൈനറ്റിക് എനർജി ഈസ് വാട്ട്? ക്യൂ ഇ ഇൻറ്റു വൈ. സോ ദിസ് ഈസ് ദ ആൻസർ. സോ ദ ആൻസർ ഈസ് ദിസ് വൺ, ശരിയല്ലേ? ഓക്കെ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്. ദ ഗിവൺ ഫിഗർ ഗിവ്സ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഓഫ് ഫോഴ്സ് ഡ്യൂ ടു 2 charges Q1 ആൻഡ് Q2. വാട്ട് ആർ ദ സൈൻസ് ഓഫ് ദ 2 charges? ചാർജ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ചാർജുകളുടെ സൈൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ആണ് തന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ പഠിച്ചത് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ആർ ഓൾവേസ് സ്റ്റാർട്ടിംഗ് ഫ്രം പോസിറ്റീവ് ചാർജ് അല്ലേ. അപ്പോൾ പോസിറ്റീവ് ചാർജ് ആണ് എങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ആർ സ്റ്റാർട്ടിംഗ് ലൈക്ക് ദിസ്. അപ്പോൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഇങ്ങനെയാണ് വരേണ്ടത്. ഓക്കെ. ആൻഡ് ഇറ്റ് ഈസ് എൻഡിങ് ടു ദ നെഗറ്റീവ് ചാർജ്. അപ്പോൾ നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ നെഗറ്റീവ് ചാർജിലേക്ക് എൻഡ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരേണ്ടത്, ശരിയല്ലേ? പക്ഷേ ഇവിടെയുള്ള കേസിൽ Q1 എന്ന് പറയുന്ന ചാർജ് എടുക്കുകയാണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ചാർജിലേക്കാണ് വരുന്നത് അല്ലേ. എന്ന് പറഞ്ഞാൽ ഇതെന്ത് ചാർജ് ആയിരിക്കണം? നെഗറ്റീവ് ചാർജ് ആയിരിക്കണം. അതുപോലെ Q2 എന്ന് പറയുന്ന ചാർജ് എടുക്കുമ്പോഴും അവിടെ എന്താ ചെയ്യുന്നത്? ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ആർ കമ്മിങ് ടുവേർഡ്സ് എ ചാർജ്. അപ്പോൾ ഇതും എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ചാർജുകൾ എന്താണ്? നെഗറ്റീവ് ആണ്. സോ ബോത്ത് ആർ നെഗറ്റീവ് ചാർജ്. സോ സിമ്പിൾ. ഓക്കെ. ഇനി ഇതേ ക്വസ്റ്റ്യൻ വേറെ രീതിയിൽ കൂടി ചോദിക്കാം. ഇവിടെയുള്ള കേസിൽ സൈൻ ഓഫ് ദ ചാർജ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നേരെ ഇങ്ങനെയാണ് ചോദിച്ചതെങ്കിലും വാട്ട് ഈസ് ദ റേഷ്യോ ഓഫ് ദ ചാർജ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചതെങ്കിലും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചാർജിന്റെ മാഗ്നിറ്റ്യൂഡ് അറിയണം. ഓക്കെ. നമ്മൾ സൈൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് മനസ്സിലായി. പ്രോപ്പർട്ടീസ് ഓഫ് ചാർജിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചാർജിന്റെ സൈന് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ. ഇനി മാഗ്നിറ്റ്യൂഡ് ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്. ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ചാർജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു നമ്പർ ഓഫ് ഫീൽഡ് ലൈൻസ്. എന്തിന് ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ്? നമ്പർ ഓഫ് ഫീൽഡ് ലൈൻസിന് ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ്. ഓക്കെ.
ഇവിടെയുള്ള കേസിൽ നിങ്ങൾ Q1 ന്റെ കേസിൽ എത്ര ഫീൽഡ് ലൈൻസ് ഉണ്ട് എന്ന് നോക്കുക. 1 2 3 4 5 6 7 അല്ലേ. അങ്ങനെയാണ് നിങ്ങൾക്ക് പറയാം Q1 ഈസ് പ്രൊപ്പോർഷണൽ ടു എത്രയാണ് 7 ലൈൻസ് അല്ലേ. അതുപോലെ Q2 ന്റെ കേസിൽ എത്രയാണ് 1 2 3 4 5 6 7 7 ആണ്. അങ്ങനെയാണെങ്കിൽ Q2 പ്രൊപ്പോർഷണൽ ടു എന്ത് എന്ന് എഴുതാം 7 എന്ന് എഴുതാം. ശരിയല്ലേ. അങ്ങനെയാണെങ്കിൽ Q1 ഡിവൈഡ് ബൈ Q2 എന്നാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം Q1 ഡിവൈഡ് ബൈ Q2 ഈസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡാണ് കാണാൻ പറഞ്ഞതെങ്കിൽ നമുക്ക് പറയാം മോഡുലസ് ഓഫ് Q1 ഡിവൈഡ് ബൈ മോഡുലസ് ഓഫ് Q2 ഈസ് 7 ഡിവൈഡ് ബൈ 7 ദാറ്റ് ഈസ് ഈക്വൽ ടു 1:1 എന്ന് കിട്ടും. ഇനി അതിൻ്റെ എന്തുകൂടി വേണമെങ്കിൽ സൈന് കൂടി വേണമെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇവിടുത്തെ സൈന് കൂടി കിട്ടി അല്ലേ. സൈൻ കൂടി കിട്ടിയിട്ടുണ്ട്. മൈനസ് ആണ്, അടുത്തത് എന്താണ് പോസിറ്റീവ് ആണെന്ന് നമുക്ക് ഓൾറെഡി അല്ല, രണ്ടും നെഗറ്റീവ് ആണെന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, Q1 ഡിവൈഡ് ബൈ Q2 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി, -7 ഡിവൈഡ് ബൈ -7. അങ്ങനെയാണെങ്കിൽ 1:1 എന്ന് കിട്ടും. ഓക്കെ. ഇനി ഒന്ന് പോസിറ്റീവ് മറ്റേത് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് Q1 ബൈ Q2 ഈസ് ഈക്വൽ ടു എന്ത് എഴുതാം, -1 എന്ന് എഴുതാം. അപ്പോൾ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു സ്ക്വയർ സർഫസ് തന്നിട്ടുണ്ട്. ആ സ്ക്വയർ സർഫസിൻ്റെ സൈഡിൻ്റെ ലെങ്ത് എത്രയാണ്, എൽ മീറ്റർ ആണ്. ഇൻ ദ പ്ലെയിൻ ഓഫ് ദ പേപ്പർ ഈസ് പ്ലേസ്ഡ് ഇൻ എ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ് ഇ. ഓക്കെ. ആക്ടിങ് അലോങ് ദ സെയിം പ്ലെയിൻ അറ്റ് എൻ ആംഗിൾ തീറ്റ വിത്ത് ദ ഹൊറിസോണ്ടൽ സൈഡ് ഓഫ് സ്ക്വയർ ആസ് ഷോൺ ഇൻ ദ ഫിഗർ. ഇവിടെയുള്ള കേസിൽ സ്ക്വയറിൻ്റെ സൈഡ് തന്നിട്ടുണ്ട്. ഓക്കെ, സൈഡ് ലെങ്ത് ഓഫ് ദ സ്ക്വയർ ഈസ് വാട്ട്, എൽ. അത് വെച്ചിരിക്കുന്ന ഒരു യൂണിഫോം ഇലക്ട്രിക് ഫീൽഡാണ്. ആൻഡ് ദ ഇൻറ്റൻസിറ്റി ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് ഇ. അത് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, ആക്ടിങ് അലോങ് ദ സെയിം പ്ലെയിൻ. ഓക്കെ, സോ വി ഹാവ് ടു റിമെമ്പർ ദിസ് പോയിന്റ്, ഇലക്ട്രിക് ഫീൽഡ് ഡയറക്ഷൻ ഈസ് പാരലൽ ടു ദ പ്ലെയിൻ ഓഫ് ദ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. ഈ സ്ക്വയറിൻ്റെ എന്തിനാണ്, പ്ലെയിനിന് പാരലൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായോ. ആൻഡ് ഇറ്റ് മേക്സ് എൻ ആംഗിൾ തീറ്റ വിത്ത് ദ ഹൊറിസോണ്ടൽ സൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഹൊറിസോണ്ടൽ സൈഡുമായിട്ട് ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കുന്ന ആംഗിളാണ് തീറ്റ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ സൈഡുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിളാണ് ഈ തീറ്റ എന്ന് പറയുന്നത്. നിങ്ങളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഇലക്ട്രിക് ഫ്ലക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഇലക്ട്രിക് ഫ്ലക്സ് ഫൈ ഈസ് ഈക്വൽ ടു ഇ ഡോട്ട് എ എന്ന് എടുത്താൽ മതി അല്ലേ. ഇ ഡോട്ട് എ ആണ് ഇലക്ട്രിക് ഫ്ലക്സ് കാണാനുള്ള ഇക്വേഷൻ. അല്ലെങ്കിൽ ഇതിനെ മാറ്റിയിട്ട് ഇ എ കോസ് തീറ്റ എന്ന് എടുക്കാം. വട്ട് ഇസ് തീറ്റ ദ, ഇവിടെയുള്ള കേസിൽ തീറ്റ എന്ന് പറയുന്നത്, ഈ കേസിൽ തീറ്റ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ വാട്ട്, ഇലക്ട്രിക് ഫീൽഡ് വെക്റ്റർ ആൻഡ് ഏരിയ വെക്റ്റർ ആണ്. എന്താണ് ഇലക്ട്രിക് ഫീൽഡ് വെക്റ്റർ ആൻഡ് ഏരിയ വെക്റ്റർ, ശരിയല്ലേ. ഇവിടെയുള്ള കേസിൽ ഏരിയ നമുക്കറിയാം, ഇതൊരു സ്ക്വയർ ആയതുകൊണ്ട് എൽ സ്ക്വയർ ആണ് ഇവിടെയുള്ള ഏരിയ എന്ന് പറയുന്നത്. ഇനി ഇവിടെയുള്ള കേസിൽ ഈ തീറ്റ എത്രയാണ്, ഈ തീറ്റ എന്ന് പറയുന്നത് ഈ ആംഗിൾ ആണോ, ഈ ആംഗിൾ ആണോ, അല്ല, ദിസ് ഈസ് നോട്ട് ദ ആംഗിൾ. ഇവിടെയുള്ള കേസിൽ ഏരിയ വെക്ടറും ഇലക്ട്രിക് ഫീൽഡും ഇടയിലുള്ള ആംഗിൾ ആണ്. ഓക്കെ, ഇവിടെയുള്ള കേസിൽ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതാണ് നമ്മുടെ സ്ക്വയർ പ്ലെയിൻ സർഫസ് എന്ന് വിചാരിക്കൂ, ഇതാണ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് വിചാരിക്കൂ. ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് പ്ലെയിനിന് പാരലൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏരിയ വെക്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് ദ വെക്റ്റർ പെർപെൻഡിക്കുലർ ടു ദ പ്ലെയിൻ ഓഫ് ദ സർഫസ് ആണ് അല്ലേ. ഏരിയ വെക്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് ദ വെക്റ്റർ നോർമൽ ടു ദ സർഫസ് ആണ്. സോ ദിസ് ഈസ് ദ ഏരിയ വെക്റ്റർ. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള കേസിൽ നിങ്ങൾക്ക് വേണ്ട ആംഗിൾ തീറ്റ എന്ന് പറയുന്നത് എത്രയാണ്, 90 ഡിഗ്രിയാണ്. സോ ഹിയർ ദ ആംഗിൾ തീറ്റ ഈസ് 90 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ആൻസർ എന്താ വരിക, ഇലക്ട്രിക് ഫ്ലക്സ് ഫൈ ഈസ് ഈക്വൽ ടു ഇ എ കോസ് 90 എന്ന് വരും. സോ ദ ആൻസർ ഈസ് വാട്ട്, 0. സോ ദിസ് എ വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ആ ആംഗിൾ ആണ്. സോ ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് 3 ചാർജുകൾ തന്നിട്ടുണ്ട്. ഒന്ന് +Q, പിന്നെ ഒന്ന് -2Q, വീണ്ടും ഒരു +Q. ഓക്കെ, ആദ്യം വെച്ചിരിക്കുന്നത് +Q ചാർജാണ്. അത് വെച്ചിരിക്കുന്നത് x=0, y=a, ആൻഡ് z=0 എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ഒന്നാമത്തെ ചാർജ് വെച്ചിരിക്കുന്നത്. ഫ്രം ദ ഒറിജിൻ ദ ഡിസ്റ്റൻസ് ടു ദ ചാർജ് ഈസ് വാട്ട്, എ. അടുത്തത് -2Q എന്ന് പറയുന്ന ചാർജ് വെച്ചിരിക്കുന്നത് x=0, y=0, z=0. ദാറ്റ് മീൻസ് അറ്റ് ദ ഒറിജിൻ ഇവിടെ വെച്ചിരിക്കുന്നത് -2Q എന്ന് പറയുന്ന ഒരു ചാർജാണ്. അടുത്ത ചാർജ് ഒരു +Q ചാർജ് എവിടെ വെച്ചിരിക്കുന്നു, x=a, y=0, ആൻഡ് z=0 എന്ന് പറഞ്ഞാൽ ഇവിടെ എക്സ് ആക്സിലെ വെച്ചിരിക്കുന്നത് ദാറ്റ് ഇസ് ഓൾസോ എ +Q ചാർജ് ആൻഡ് ഇസ് അറ്റ് എ ഡിസ്റ്റൻസ് എ ഫ്രം ദ ഒറിജിൻ, ശരിയല്ലേ. ഇനി നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്, വാട്ട് ഇസ് ദ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ഓഫ് ഇലക്ട്രിക് ഫീൽഡ്. നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് വാട്ട് ഇസ് ദ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ഓഫ് ഇലക്ട്രിക് ഡൈപോൾ മൂമെന്റ് വെക്ടർ.
ഓഫ് ദി സിസ്റ്റം എന്നാണ് ചോദ്യം. ഓക്കെ, ഞാൻ ഇത് ചെയ്യുന്ന മെത്തേഡ് ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് മൈനസ് ടു ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജ് തന്നിട്ടില്ലേ, അതിന് ഞാൻ മൈനസ് ക്യൂ എന്ന് എഴുതുന്നു. അതിന് ഞാൻ മൈനസ് ക്യൂ എന്ന് എഴുതുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പ്ലസ് ക്യൂവും ഈ മൈനസ് ക്യൂവും ചേർന്നിട്ട് ഒരു ഡൈപോൾ ആയിട്ട് ആക്ട് ചെയ്യും. അതിൻ്റെ ഡൈപോൾ മൊമെന്റ് ഡയറക്ഷൻ മൈനസ് ഡയറക്ഷൻ ഡയറക്ഷൻ മൈനസ് ക്യൂവിൽ നിന്ന് പ്ലസ് ക്യൂവിലേക്കാണ്. ആൻഡ് വി ക്യാൻ ടേക്ക് ദാറ്റ് ആസ് പി വൺ വെക്ടർ. വി ക്യാൻ ടേക്ക് ഇറ്റ് ആസ് പി വൺ വെക്ടർ. അടുത്തത് ഈ മൈനസ് ക്യൂവും ഈ പ്ലസ് ക്യൂ ചാർജും കൂടി ഒരു ഡൈപോൾ ആയിട്ട് ആക്ട് ചെയ്യും. അതിൻ്റെ ഡൈപോൾ മൊമെന്റ് മൈനസ് ക്യൂവിൽ നിന്ന് പ്ലസ് ക്യൂവിലേക്കാണ്. ഓക്കെ, അത് നമുക്ക് പി ടു വെക്ടർ ആയിട്ട് എടുക്കാം. മനസ്സിലായി? അപ്പോൾ ഇവിടെ എത്ര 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 ഡൈപോളുകളുണ്ട്? രണ്ട് ഡൈപോളുകളുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് നെറ്റ് ഡൈപോൾ മൊമെന്റ് എത്രയാണെന്ന് ചോദിച്ചാൽ ഇറ്റ് ഇസ് ദ വെക്ടർ സം. സോ പി ഈസ് ഈക്വൽ ടു പി വൺ വെക്ടർ പ്ലസ് പി ടു വെക്ടർ എന്ന് എഴുതാം. ശരിയല്ലേ? ഓക്കെ, ഇനി ഇവിടെ പി വൺ എത്രയാണെന്ന് ചോദിച്ചാൽ, പി വൺ വെക്ടർ എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ചാർജ് ഇൻറ്റു, ഇവിടെ ചാർജ് എത്രയാ? ക്യൂ ആണ്. ആൻഡ് വാട്ട് ഇസ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദാറ്റ് ടു ചാർജസ്? ദാറ്റ് ഇസ് എ അല്ലേ. അപ്പോൾ ക്യൂ ഇൻറ്റു എ വരും. ആൻഡ് വാട്ട് ഇസ് ദ ഡയറക്ഷൻ അലോങ് ദ വൈ ഡയറക്ഷൻ? സോ ഇറ്റ് ഇസ് ജെ ക്യാപ്. അടുത്ത വെക്ടർ നമുക്ക് പി ടു വെക്ടർ ആണ്. അടുത്തത് പി ടു വെക്ടർ ആണ്. ഇറ്റ് ഈസ് ഈക്വൽ ടു അഗെയിൻ ദ ചാർജ് ഈസ് ക്യൂ ആൻഡ് ദ സെപ്പറേഷൻ ഈസ് എ. സോ ഇറ്റ് ഈസ് ക്യൂ ഇൻറ്റു എ. ഇൻറ്റു ഏതാ ഡയറക്ഷൻ? എക്സ് ഡയറക്ഷൻ ആണ്. സോ ഇറ്റ് ഈസ് ഐ ക്യാപ്. സോ ദ നെറ്റ് ഡൈപോൾ മൊമെന്റ് ഈസ് ഗിവൺ ബൈ പി ഈസ് ഈക്വൽ ടു ക്യു എ ഐ ക്യാപ് പ്ലസ് ക്യു എ ജെ ക്യാപ്. ശരിയല്ലേ? ഇനി ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പി ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എന്ത് എന്ന് എഴുതിയാൽ മതി? പി വൺ സ്ക്വയർ പ്ലസ് പി ടു സ്ക്വയർ അല്ലേ. സോ ദ നെറ്റ് ഡൈപോൾ മൊമെന്റ് ഈസ് സ്ക്വയർ റൂട്ട് ഓഫ് ക്യു എ ഓൾ സ്ക്വയർ പ്ലസ് ക്യു എ ഓൾ സ്ക്വയർ. ആൻഡ് ദിസ് ഈസ് ഈക്വൽ ടു വാട്ട്? റൂട്ട് ടു ടൈംസ് വാട്ട്? ക്യു എ. സോ ദിസ് ഈസ് ദ മാഗ്നിറ്റ്യൂഡ്. ഓക്കെ, അപ്പോൾ മാഗ്നിറ്റ്യൂഡ് റൂട്ട് ടു ക്യു എ വരുന്ന മൂന്ന് ആൻസറുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ആൻസറുകളുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തുകൂടി വേണം? ഇതിൻ്റെ ഡയറക്ഷൻ കൂടി വേണം. ഓക്കെ, ഇനി എങ്ങനെയാണ് ഡയറക്ഷൻ കണ്ടുപിടിക്കുക? നിങ്ങൾക്കറിയാം ഈ രണ്ട് വെക്ടറിൻ്റെയും കൂടിയുള്ള റിസൾട്ടിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് വെൻ യു ആർ കംപ്ലീറ്റിംഗ് എ പാരലോഗ്രാം ദ ഡയറക്ഷൻ ഈസ് ലൈക്ക് ദിസ്. ഓക്കെ, സോ ദിസ് ഈസ് ദ റിസൾട്ടൻ്റ് ഡൈപോൾ മൊമെൻ്റ്. ഇറ്റ്സ് ഡയറക്ഷൻ മേക്സ് ആൻ ആംഗിൾ തീറ്റ വിത്ത് ദ എക്സ് ആക്സിസ്. അത് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ടാൻ തീറ്റ കണ്ടുപിടിച്ചാൽ മതി. സോ ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ്, ദാറ്റ് ഈസ് ഈക്വൽ ടു പി വൺ divided by adjacent side, that is equal to what? P2. So P1 by P2 എന്ന് വരും. P1 എന്ന് പറയുന്നത് ക്യു എ ആണ്, P2 എന്ന് പറയുന്നത് ക്യു എ ആണ്. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു വാട്ട്? വൺ. സോ തീറ്റ ഈസ് ഈക്വൽ ടു വാട്ട്? ഫോർട്ടി ഫൈവ് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ എന്ത് വരാം? മേക്സ് എൻ ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി വിത്ത് എക്സ് ആക്സിസ്, ഓർ ഫോർട്ടി ഫൈവ് ഡിഗ്രി വിത്ത് വൈ ആക്സിസ് ആവാം. അങ്ങനെ ഒരു ആൻസർ ഇവിടെ വരുന്നില്ല അല്ലേ. പിന്നെ ഏത് രീതിയിലാണ് വരുന്നത്? അലോങ് ദ ലൈൻ ജോയിനിങ് എന്നുള്ള രീതിയിലാണ് ആൻസർ വരുന്നത്. സോ ഡയറക്ഷൻ ഓഫ് ഡൈപോൾ മൊമെന്റ് ഈസ് ഡയറക്ഷൻ ദറ്റ് ഈസ് അലോങ് ദിസ് ലൈൻ അല്ലേ. ഈ ലൈൻ എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ പോയിന്റ് ആണ്, ദറ്റ് ഈസ് സീറോ സീറോ സീറോ. ഈ പോയിന്റിന്റെ കോർഡിനേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഇത് എ ആണ്, ഇത് എ ആണ്. സോ എ കോമ എ കോമ സീറോ. ഓക്കെ, സോ നമുക്ക് പറയാം ഇറ്റ് ഈസ് ദ ഡൈപോൾ മൊമെന്റ് ഈസ് റൂട്ട് ടു ക്യു എ അലോങ് ഏതാണ് ഡയറക്ഷൻ? അലോങ് ദ ലൈൻ ജോയിനിങ് between the points what? Between the points 0, 0, 0 and A, A, 0. So this is the answer. Okay. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു ഡൈപോൾ ആണ്. ഓക്കെ, ആ ഡൈപോളിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടറിലായിട്ട് എന്ത് വെച്ചിരിക്കുന്നു? ഒരു ചാർജ് വെച്ചിരിക്കുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഡൈപോൾ തന്നിട്ടുണ്ട്. ഇതിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ എന്ന് പറയുമ്പോൾ ദാറ്റ് ഇസ് ആക്ച്വലി വാട്ട്? ഇക്വറ്റോറിയൽ പോയിന്റ് അല്ലേ. പെർപെൻഡിക്കുലർ ബൈസെക്ടർ ഈസ് കോൾഡ് വാട്ട്? ഇക്വറ്റോറിയൽ ലൈൻ ഓഫ് ദ ഡൈപോൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ആ ഇക്വറ്റോറിയൽ ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെയാണ് നമ്മൾ ചാർജ് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? ആ ചാർജിലേക്കുള്ള ദൂരം എത്രയാണ്? ആർ ആണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ പോയിന്റ് ക്യൂ എന്ന ചോദ്യം. അപ്പോൾ ഈ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡാണ് കണ്ടുപിടിക്കുന്നത് അല്ലേ. ഈ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുമ്പോൾ ഇത് ഏത് പോയിന്റ്? ഇക്വറ്റോറിയൽ ഇക്വറ്റോറിയൽ പോയിന്റ് ആയതുകൊണ്ട് ഇവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? ഇ ഇ ക്യൂ ആണ്. ആൻഡ് വി ഹാവ് ദ ഇക്വേഷൻ ഫോർ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ ഇക്വറ്റോറിയൽ പോയിന്റ്. ആൻഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ പി ഡിവൈഡഡ് ബൈ ആർ ക്യൂബ്. ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ
ഈ ഇലക്ട്രിക് ഫീൽഡ് എന്തിന് ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ്? ദിസ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഡൈപോൾ മൊമെന്റ്. ഓക്കെ, ആൻഡ് ദിസ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ആർ ക്യൂബ്, ദറ്റ് ഈസ് ഇ ക്യൂബ് ഈസ് പ്രൊപ്പോർഷണൽ ടു ആർ റേസ് ടു മൈനസ് 3. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സ്പെറിക്കൽ കണ്ടക്ടർ വന്നിട്ടുണ്ട്. ഓക്കെ, ആ സ്പെറിക്കൽ കണ്ടക്ടറിൻ്റെ റേഡിയസ് എത്രയാണ്? 10 സെൻറ്റിമീറ്റർ ആണ്. സോ വി ക്യാൻ ടേക്ക് ദ റേഡിയസ് എസ് ഈക്വൽ ടു 10 സെൻറ്റിമീറ്റർ. ഓക്കെ, ഇത് ഒരു സ്പെറിക്കൽ കണ്ടക്ടർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടക്ടറിൻ്റെ പ്രോപ്പർട്ടി നമുക്കറിയാം, നിങ്ങൾ അതിന് ചാർജ് കൊടുത്താൽ ആ ചാർജ് എവിടെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക? ഓവർ ദ സർഫസ് അല്ലേ. ഇവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ചാർജ് ക്യൂ ആണെന്ന് വിചാരിക്കൂ, ആൻഡ് ദ വാല്യൂ ഈസ് 3.2 × 10⁻⁷ കൂളം. ആ ചാർജ് എവിടെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത്? അതിൻ്റെ സർഫസിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത്. അത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, നമ്മൾ അതിൻ്റെ തിയറി പഠിച്ചു കഴിഞ്ഞതാണ്. നിങ്ങളോട് ചോദിച്ചത് വാട്ട് ഈസ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് അറ്റ് എ പോയിന്റ് 15 സെൻറ്റിമീറ്റർ ഫ്രം ദ സെൻറ്റർ ഓഫ് ദ സ്ഫിയർ എന്ന ചോദ്യം. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് എത്ര ദൂരത്തായിട്ട്? ആർ ഈക്വൽ ടു 15 സെൻറ്റിമീറ്റർ. ഈ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ആണ് കണ്ടുപിടിക്കുന്നത്. സോ ദിസ് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ് ദ യൂണിഫോംലി ചാർജ്ഡ് സ്ഫിയർ. യൂണിഫോംലി ചാർജ്ഡ് സ്ഫിയർ അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ഇക്വേഷൻ ഫോർ ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഔട്ട്സൈഡ് ദ സ്ഫിയർ ഇലക്ട്രിക് ഫീൽഡ് ഈസ് ഈക്വൽ ടു ദ ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ്ഡ് ബൈ എ പോയിന്റ് ചാർജ്. സോ ദ ഇക്വേഷൻ ഈസ് 1/4πε₀ ക്യു ഡിവൈഡ് ബൈ ആർ സ്ക്വയർ. ഓക്കെ, ഇവിടെ നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 1/4πε₀ എന്ന് പറയുമ്പോൾ 9 × 10⁹ ആണ്. ക്യൂ എന്ന് പറയുന്നത് 3.2 × 10⁻⁷ ഡിവൈഡഡ് ബൈ ആർ എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്റർ ആണ്. സെൻറ്റിമീറ്റർ മീറ്റർ ആക്കണം. സോ 15 × 10⁻²² ഹോൾ സ്ക്വയർ. ഓക്കെ, ഇത് സോൾവ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ 1.28 × 10⁵ ന്യൂട്ടൺ പെർ കൂളം ആയിരിക്കും. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു സ്ക്വയർ സർഫസ് ആണ്, അതിൻ്റെ സൈഡ് എത്രയാണ്? എൽ മീറ്റേഴ്സ് ആണ്. ഓക്കെ, മനസ്സിലായില്ലേ? അത് ഒരു യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിലാണ് വെച്ചിരിക്കുന്നത്. ആ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഇ ആണ്. ആ ഇലക്ട്രിക് ഫീൽഡും എവിടെ തന്നെയാണ് ഉള്ളത്? ഈസ് ഇൻ ദ പ്ലെയിൻ ഓഫ് ദ പേപ്പർ. ആ ഇലക്ട്രിക് ഫീൽഡ് അതിൻ്റെ പ്ലെയിനിൽ തന്നെയാണ്. ഓക്കെ, ഇറ്റ് ഈസ് പാരലൽ ടു ദ പ്ലെയിൻ ഓഫ് ദ പേപ്പർ, ബട്ട് ഇറ്റ് ഈസ് ലിമിറ്റഡ് ഓൺലി ടു ദ ഹാഫ് ഓഫ് ദ സ്ക്വയർ സർഫസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡ് ലെങ്ത് എൽ ആണ്. പക്ഷെ ഇലക്ട്രിക് ഫീൽഡ് ഉള്ളത്, ഈ ഇലക്ട്രിക് ഫീൽഡ് ഉള്ളത് ഇതിൻ്റെ പകുതി ലെങ്ത്തിൽ മാത്രമേ ഉള്ളൂ. സോ ദിസ് ഈസ് L/2. ഓക്കെ, L/2 റീജിയനിൽ മാത്രമേ എന്തുള്ളൂ? ഇലക്ട്രിക് ഫീൽഡ് ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ഇലക്ട്രിക് ഫ്ലക്സ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നമുക്കറിയാം ഇലക്ട്രിക് ഫ്ലക്സ് ഈസ് ഗിവൺ ബൈ ദി ഇക്വേഷൻ E(a cos θ) എന്നാണ്. ഓക്കെ, ഇവിടെ ഇലക്ട്രിക് ഫീൽഡ് ഇ ആണെന്നറിയാം. ഏരിയ എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ദറ്റ് ഈസ് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്, ദറ്റ് ഈസ് L×L/2 എന്ന് എഴുതാം. സോ ദറ്റ് ഈസ് ഈക്വൽ ടു L²/2. സോ ദിസ് ഈസ് ദ ഏരിയ. ഇനി നമുക്ക് വേണ്ടത് തീറ്റയാണ്. വട്ട് ഈസ് തീറ്റ ഹിയർ? തീറ്റ ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ ഡയറക്ഷൻ ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ആൻഡ് ഏരിയ വെക്ടർ. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള കേസിൽ ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു സർഫസ് ഉള്ളത് എന്ന് വിചാരിക്കൂ. ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് അതിൻ്റെ പ്ലെയിനിന് പാരലാണ്. അങ്ങനെയാണെങ്കിൽ ഏരിയ വെക്ടർ എന്ന് പറയുന്നത് ഈ സർഫസിന് എന്തായിരിക്കണം? പെർപെൻഡിക്കുലർ ആയിരിക്കണം, ലൈക്ക് ദിസ്. സോ ദിസ് ഈസ് ഏരിയ വെക്ടർ. സോ വാട്ട് ഈസ് ആംഗിൾ ബിറ്റ്വീൻ ഇലക്ട്രിക് ഫീൽഡ് ആൻഡ് ഏരിയ വെക്ടർ? 90 ഡിഗ്രി. സോ ഹിയർ ദ ആംഗിൾ തീറ്റ ഈസ് ഇക്വൽ 90 ഡിഗ്രി. സോ വാട്ട് ഈസ് ദ ഫ്ലക്സ് ഹിയർ? ഫ്ലക്സ് ഈസ് ഇക്വൽ ടു E(a cos 90). സോ ഇറ്റ് ഈസ് ഈക്വൽ ടു വാട്ട് ഇസ് 0. സോ ദ ആൻസർ ഈസ് 0. ദിസ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ്. ഇത് ഇതേ ടൈപ്പ് ക്വസ്റ്റ്യൻ മുന്നേ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ആംഗിൾ ആണ്. ആംഗിൾ എന്ന് പറയുന്നത് ദറ്റ് ഈസ് ആക്ച്വലി ദ ആംഗിൾ ബിറ്റ്വീൻ ദ ഇലക്ട്രിക് ഫീൽഡ് വെക്ടർ ആൻഡ് ഏരിയ വെക്ടർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ക്യൂ മൈക്രോ കൂളം ചാർജ് എവിടെ വെച്ചിരിക്കുന്നു? പ്ലേസ് ദറ്റ് ദ സെൻറ്റർ ഓഫ് ദ ക്യൂബ്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്യൂബ്. ഈ ക്യൂബിൻ്റെ സെൻറ്ററിലായിട്ട് എന്ത് വെച്ചിരിക്കുന്നു? ഒരു ചാർജ് വെച്ചിരിക്കുന്നു. എത്ര ചാർജ്? ക്യൂ മൈക്രോ കൂളം ചാർജാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ഫ്ലക്സ് കമ്മിങ് ഔട്ട് ഫ്രം ഈച്ച് ഫേസ് എന്നാണ് ചോദ്യം. ഓരോ ഫേസിലൂടെയും വരുന്ന ഫ്ലക്സ് എത്രയാണെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി. ഗോസസ് തിയറുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഗോസസ് തിയറത്തിൻ്റെ കേസിൽ നമുക്കറിയാം ഇലക്ട്രിക് ഫ്ലക്സ് ഈസ് ഗിവൺ ബൈ ദ ഇക്വേഷൻ ഫൈ ഈസ് ഈക്വൽ ടു ക്യൂ എൻക്ലോസ്ഡ് ഡിവൈഡ് ബൈ എപ്സിലോൺ 0 എന്നാണ്. ഇവിടെയുള്ള ചാർജ് എത്രയാണ്? വാട്ട് ഈസ് ദ ചാർജ് എൻക്ലോസ്ഡ് ഹിയർ? ദറ്റ് ഈസ് ദ ചാർജ് ഇൻസൈഡ് ദ ഗോസിയൻ സർഫസ്. ഹിയർ വി ക്യാൻ ടേക്ക് വാട്ട് ദിസ് ക്യൂബ് ആസ് വാട്ട് ഗോസിയൻ സർഫസ്. ഓക്കെ, ഇവിടെ ക്യൂബാണ് ഗോസിയൻ സർഫസ്. അതിൻ്റെ ഉള്ളിലുള്ള ചാർജ് എത്രയാണ്? ക്യൂ മൈക്രോ കൂളോം ആണ്. ദറ്റ് ഈസ് ഈക്വൽ ടു ക്യൂ ഇൻറ്റു 10⁻⁶ കൂളോം. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ഫ്ലക്സ്? ഫ്ലക്സ് ഈസ് ഈക്വൽ ടു
ക്യൂ എൻക്ലോസ്ഡ്, ക്യൂ എന്ന് പറയുമ്പോൾ ക്യൂ ഇൻറ്റു ടെൻ റേസ് ടു മൈനസ് സിക്സ് ഡിവൈഡഡ് ബൈ എപ്സിലോൺ സീറോ. ഇതാണ് ഫ്ലക്സ്. ഇത് എവിടെ നിന്ന് വരുന്ന ഫ്ലക്സ് ആണ്? ഇറ്റ് ഇസ് ദ ഫ്ലക്സ് ത്രൂ ദ ക്യൂബ്. ഈ ക്യൂബിലൂടെ വരുന്ന ഫ്ലക്സ് ആണ്. ഈ ക്യൂബിലുള്ള എല്ലാ ഫേസിലൂടെയും വരുന്ന ഫ്ലക്സ് ആണ് ഏത് എന്ന് പറയുന്നത്? ക്യൂ ഇൻറ്റു ടെൻ റേസ് ടു മൈനസ് സിക്സ് ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ. സോ ഇറ്റ് ഇസ് ദ ടോട്ടൽ ഫ്ലക്സ് കമ്മിങ് ഔട്ട് ഓഫ് ദ ക്യൂബ്. നമുക്ക് വേണ്ടത് വാട്ട് ഇസ് ദ ഫ്ലക്സ് ത്രൂ എനി വൺ ഓഫ് ദ ഫേസ് എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഫ്ലക്സിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? നമ്പർ ഓഫ് ഫേസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ക്യൂബിൻ്റെ കേസിൽ ആറ് ഫേസുകളുണ്ട്. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു ഫൈവ് ക്യൂബ് ഡിവൈഡ് ബൈ ഫ്ലക്സ് ത്രൂ ദ ക്യൂബ് ഈസ് ഈക്വൽ ടു ഫ്ലക്സ് ത്രൂ ദ ക്യൂബ് ഡിവൈഡ് ബൈ സിക്സ്. ദറ്റ് ഈസ് ഈക്വൽ ടു ക്യൂ ഇൻറ്റു ടെൻ റേസ് ടു മൈനസ് സിക്സ് ഡിവൈഡ് ബൈ സിക്സ് എപ്സിലോൺ സീറോ. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വൺ. എ ചാർജ് ക്യൂ ഈസ് പ്ലേസ്ഡ് അറ്റ് ദ കോർണർ ഓഫ് എ ക്യൂബ്. ക്യൂബിൻ്റെ കോർണറിലാണ് വെച്ചിരിക്കുന്നത്. വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫ്ലക്സ് ത്രൂ ഓൾ ദ ഫേസസ് ഓഫ് ദ ക്യൂബ് എന്നാണ് ചോദ്യം. ഓക്കെ, ക്വസ്റ്റ്യൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. ക്വസ്റ്റ്യൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഒരു ചാർജ് എവിടെ വെച്ചിരിക്കുന്നു? ഇതിൻ്റെ കോർണറിൽ വെച്ചിരിക്കുന്നു. അതായത് ഇവിടെ വെച്ചിരിക്കുന്നു എന്ന് വിചാരിച്ചു, ഈ കോർണറിലാണ് വെച്ചതെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ടോട്ടൽ ഫ്ലക്സ് എന്നാണ് ചോദ്യം. നമുക്കറിയാം ഇത് ഗോസസ് തിയറോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഫ്ലക്സ് എന്ന് പറയുമ്പോൾ ഫൈ ഈസ് ഈക്വൽ ടു ക്യൂ എൻക്ലോസ്ഡ് ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ എന്നാണ് ആൻസർ. ഓക്കെ, പക്ഷേ ഇവിടെയുള്ള കേസിൽ ഈ ചാർജ് എൻക്ലോസ്ഡ് ആണോ? അല്ല, ഇത് അതിൻ്റെ ഒരു കോർണറിലാണുള്ളത്. അപ്പോൾ ഇത് എൻക്ലോസ്ഡ് ചാർജ് അല്ല. ഇതിന് എന്ത് ചെയ്യണം? എൻക്ലോസ് ചെയ്യണം. ഓക്കെ, മുഴുവനായിട്ട് അടച്ചു വെക്കണം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുന്ന അറിയോ? ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഒരു ക്യൂബ് അതിൻ്റെ മുകളിൽ വെച്ചു. ഓക്കെ, മുഴുവനായിട്ട് അതിനെ എൻക്ലോസ് ചെയ്തോ? ഇല്ല. വീണ്ടും ഒരു ക്യൂബ് വെച്ചു, വീണ്ടും ഒരു ക്യൂബ് വെച്ചു, ഇല്ല, അത് മുഴുവനായിട്ട് എൻക്ലോസ് ചെയ്യപ്പെട്ടിട്ടില്ല. ശരിയല്ലേ? ഇനി വീണ്ടും വെച്ചു, വീണ്ടും വീണ്ടും വീണ്ടും. അങ്ങനെയാകുമ്പോൾ ഇവിടെ എത്ര ക്യൂബ് വേണം ഈ ചാർജിനെ എൻക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്? എട്ട് ക്യൂബുകൾ വേണം. ശരിയല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇവിടെ ക്യൂ എൻക്ലോസ്ഡ് ബൈ എപ്സിലോൺ സീറോ എന്ന് പറയുന്നത് ദ ടോട്ടൽ ഫ്ലക്സ് ത്രൂ എന്താണ്? എയ്റ്റ് ക്യൂബ്സ് ആണ്. ശരിയല്ലേ? സോ വാട്ട് ഈസ് ദ ഫ്ലക്സ് ത്രൂ വൺ ഓഫ് ദ ക്യൂബ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാം ക്യൂ എൻക്ലോസ്ഡ് ഡിവൈഡ് ബൈ എയ്റ്റ് എപ്സിലോൺ സീറോ എന്ന് എഴുതാം. ദറ്റ് ഈസ് ക്യാപിറ്റൽ ക്യൂ ഡിവൈഡ് ബൈ എയ്റ്റ് എപ്സിലോൺ സീറോ. ഇതാണ് ഫ്ലക്സ് ത്രൂ വൺ ഓഫ് ദ ക്യൂബ്. ഓക്കെ, നമുക്ക് വേണ്ടത് എന്താണ്? വാട്ട് ഈസ് ദ ഫ്ലക്സ് ത്രൂ ഓൾ ദ സിക്സ് ഫേസസ് എന്നാണ് ചോദ്യം. അപ്പോൾ ഫ്ലക്സ് ത്രൂ ദ ക്യൂബ് എന്ന് പറയുമ്പോൾ എന്താണ്? ദറ്റ് ഈസ് ദ ഫ്ലക്സ് ത്രൂ സിക്സ് ഫേസസ് ആണെന്ന് നമുക്കറിയാം. ദറ്റ് ഈസ് അഗെയിൻ ഈക്വൽ ടു വാട്ട്? ക്യൂ ബൈ എയ്റ്റ് എപ്സിലോൺ സീറോ. സോ ദിസ് ഈസ് അവർ ആൻസർ. ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇതേ ക്വസ്റ്റ്യൻ ഒന്നുകൂടി മാറ്റി ചോദിക്കാം. ഇവിടെ നിങ്ങളോട് പറഞ്ഞത് വാട്ട് ഈസ് ദ ടോട്ടൽ ഫ്ലക്സ് ത്രൂ ഓൾ ദ സിക്സ് ഫേസസ് എന്നല്ലേ. ചില സമയത്ത് ചോദിക്കുക വാട്ട് ഈസ് ദ ഫ്ലക്സ് ത്രൂ വൺ ഓഫ് ദ ഫേസ് എന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ ആൻസർ എന്താ വരിക? അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് സിക്സ് ഫേസിലൂടെ ഉള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഫ്ലക്സ് ത്രൂ വൺ ഓഫ് ദ ഫേസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വൺ ബൈ സിക്സ് എടുത്തു കഴിഞ്ഞാൽ ക്യൂ ബൈ 48 എപ്സിലോൺ സീറോ എന്നാണ് കിട്ടുക. അത് ശരിയാണോ? അല്ല, ദർ ഇസ് എ മിസ്റ്റേക്ക്. എന്താണ് മിസ്റ്റേക്ക് എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ക്യൂബ്, ഇവിടെയാണ് നമ്മുടെ ചാർജ് വെച്ചിരിക്കുന്നത്, ഇവിടെയാണ് നമ്മുടെ ചാർജ് ക്യൂ എന്ന് പറയുന്ന ചാർജ് ഉള്ളത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ചാർജ് എല്ലാ ഡയറക്ഷനിലേക്കും ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന് എന്ത് ചെയ്യുന്നുണ്ട്? സെൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇതാ, ഈ സർഫസിലൂടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, ഈ സർഫസിലൂടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, ഈ സർഫസിലൂടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്. അതായത് ഈ കോർണറുമായിട്ട് കണക്ട് ചെയ്ത, ഈ കോർണറുമായിട്ട് കണക്ട് ചെയ്യുന്ന മൂന്ന് എന്താണ് സർഫസുകളാണ് ഇത് അല്ലേ. ഈ മൂന്ന് സർഫസിൻ്റെ കേസിലും ഈ മൂന്ന് സർഫസിൻ്റെ കേസിലുള്ള ഇലക്ട്രിക് ഫീൽഡ് വെക്ടേഴ്സ് ആണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ശരിയല്ലേ? ഇനി ഈ സർഫസിൻ്റെ എല്ലാം ഏരിയ വെക്റ്റർ എങ്ങനെയാണ് ഉള്ളത്? ഇതാണ് ഈ സർഫസിൻ്റെ കേസിലുള്ള ഏരിയ വെക്റ്റർ, ഇതാണ് ഈ സർഫസിൻ്റെ കേസിലുള്ള ഏരിയ വെക്റ്റർ. അതുപോലെ ഈ സർഫസിനും ഏരിയ വെക്റ്റർ ഉണ്ടാവും. ആ ഏരിയ വെക്റ്റർ എന്ന് പറയുന്നത് ഈ സർഫസിന് എന്തായിരിക്കും? പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും ഏരിയ വെക്റ്റർ ഉണ്ടാവുക. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രിയാണ്. ഈ ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രിയാണ്. ഈ ആംഗിളും എത്രയാണ്? ഈ ഏരിയ ആയിട്ടുള്ള ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഫ്ലക്സ് ഈ ഫേസുകളിലൂടെയുള്ള ഫ്ലക്സ് എത്രയായിരിക്കും? സീറോ ആയിരിക്കും. അപ്പോൾ ഫ്ലക്സ് കണക്ടഡ് ടു അല്ലെങ്കിൽ ഫ്ലക്സ് ത്രൂ ദിസ് ഫേസ് ഈസ് വാട്ട്? സീറോ. ഫ്ലക്സ് ത്രൂ ദിസ് ഫേസ് ഈസ് സീറോ. ഫ്ലക്സ് ത്രൂ ദിസ് ഫേസ് ഈസ് സീറോ അല്ലേ. അപ്പോൾ ഈ ക്യൂബിൻ്റെ കേസിൽ ആറ് ഫേസുകളുണ്ട്. ഈ ആറ് ഫേസിൽ മൂന്ന് ഫേസിലൂടെയുള്ള ഫ്ലക്സ് എത്രയാണ്? സീറോ ആണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ എത്ര ഫേസിലൂടെ മാത്രമേ ഫ്ലക്സ് പോകുന്നുള്ളൂ? മൂന്ന് ഫേസിലൂടെ മാത്രമേ ഫ്ലക്സ് പോകുന്നുള്ളൂ. സോ വാട്ട് ഈസ് ദ ഫ്ലക്സ് ത്രൂ വൺ ഓഫ് ദ ഫേസ് എന്ന് ചോദിച്ചാൽ ഈ കിട്ടിയതിൻ്റെ എന്തെഴുതിയാൽ മതി? 1/3 എഴുതിയാൽ മതി. കാരണം സിക്സ് ഫേസിൽ മൂന്നെണ്ണത്തിലൂടെയുള്ള ഫ്ലക്സ് സീറോ ആണ്, ബാക്കി മൂന്നിലൂടെ മാത്രമേ ഫ്ലക്സ് പോകുന്നുള്ളൂ. സോ വാട്ട് ഈസ് ദ ആൻസർ? ദറ്റ് ഈസ് ക്യൂ ഡിവൈഡ് ബൈ 24 എപ്സിലോൺ സീറോ എന്നായിരിക്കും. സോ ദറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ,
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്, എ പോയിന്റ് ചാർജ് ക്യൂ ഈസ് പ്ലേസ്ഡ് അറ്റ് ദ സെന്റർ ഓഫ് എ ക്യൂബ്, വാട്ട് ഇസ് ദ ഫ്ലക്സ് കമ്മിങ് ഔട്ട് ഓഫ് ദ ക്യൂബ് എന്നാണ് ചോദ്യം. അത് നമുക്കറിയാം ഫ്ലക്സ് എന്ന് പറയുന്നത് ക്യൂ ഡിവൈഡ് ബൈ ക്യൂ എൻക്ലോസ്ഡ് ബൈ എപ്സിലോൺ സീറോ എന്നാണ്. ഇവിടെ ചാർജ് വെച്ചിരിക്കുന്നത് എവിടെയാണ്? ഇവിടെ ചാർജ് വെച്ചിരിക്കുന്നത് ഈ ക്യൂബിന്റെ സെന്ററിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ദിസ് ചാർജ് ഈസ് എൻക്ലോസ്ഡ് ഇൻസൈഡ് ദ ഗോസിയൻ സർഫസ് ഹിയർ. ഓക്കെ, ദെർഫോർ ദ ആൻസർ ഈസ് വാട്ട്? ക്യൂ ഡിവൈഡഡ് ബൈ എപ്സിലോൺ സീറോ. ഓക്കെ, സോ ദിസ് ഈസ് ദ ആൻസർ. നെക്സ്റ്റ് വൺ, എ ഹോളോ മെറ്റൽ സ്ഫിയർ ഓഫ് റേഡിയസ് ആർ ഈസ് യൂണിഫോംലി ചാർജ്ഡ്. നിങ്ങൾ തന്നിരിക്കുന്നത് ഒരു ഹോളോ മെറ്റൽ സ്ഫിയർ ആണ്. ഓക്കെ, അതിന് റേഡിയസ് ആർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് യൂണിഫോംലി എന്താണ്? ചാർജ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഹോളോ സ്ഫിയർ ആയതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന, അപ്പോൾ ഇത് ഒരു ഹോളോ സ്ഫിയർ ആയതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന ചാർജ് എവിടെയാണുള്ളത്? അതിന്റെ സർഫസിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതൊരു മെറ്റാലിക് സ്ഫിയർ ആയതുകൊണ്ട് തന്നെ അത് യൂണിഫോം ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതിന്റെ റേഡിയസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ക്യാപിറ്റൽ ആർ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? വാട്ട് ഇസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഡ്യൂ ടു ദ സ്ഫിയർ അറ്റ് എ ഡിസ്റ്റൻസ് ആർ ഫ്രം ദ സെന്റർ? സെന്ററിൽ നിന്ന് ആർ ഡിസ്റ്റൻസ് ദൂരെയുള്ള പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ആണ് ചോദിച്ചത്. ആ ആർ എന്ന് പറയുന്ന പോയിന്റ് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് ഇവിടെയാണോ പോയിന്റ് ഉള്ളത്, അല്ലെങ്കിൽ ഇവിടെയാണോ ആ പോയിന്റ് ഉള്ളത്, ഇവിടെയാണോ എന്ന് തന്നിട്ടില്ല. മീൻസ് ഔട്ട്സൈഡ് ആണോ, ഓൺ ദ സർഫസ് ആണോ, ഇൻസൈഡ് ആണോ എന്നറിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ, ഔട്ട്സൈഡിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇക്വേഷൻ എടുക്കുന്നു. ഔട്ട്സൈഡ് പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? ഒരു പോയിന്റ് ചാർജ് ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് തുല്യമാണ്. ദെർഫോർ ഇറ്റ് ഈസ് ഈക്വൽ ടു 1/4πε₀ ക്യൂ ഡിവൈഡ് ബൈ ആർ സ്ക്വയർ എന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണ്? ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ആർ സ്ക്വയർ എന്നാണ്. ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ വെൻ സ്മോൾ ആർ ഈസ് ഗ്രേറ്റർ ദാൻ ക്യാപിറ്റൽ ആർ, റേഡിയസ് ആർ റേഡിയസിനേക്കാൾ കൂടുതലാണെങ്കിൽ, ഓക്കെ, ദാറ്റ് ഇസ് ഔട്ട്സൈഡ്. വെൻ സ്മോൾ ആർ ഈസ് ഗ്രേറ്റർ ദാൻ ക്യാപിറ്റൽ ആർ, ഈ ഔട്ട് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആസ് ദ ഡിസ്റ്റൻസ് ഇൻക്രീസസ് ഇലക്ട്രിക് ഫീൽഡ് ഡിക്രീസസ്. ഓക്കെ, എവിടെ? ഫോർ ആർ ഈസ് ഗ്രേറ്റർ ദാൻ ക്യാപിറ്റൽ ആർ. ശരിയല്ലേ? ഇനി വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഓൺ ദ സർഫസ്? സർഫസിലുള്ള ഇലക്ട്രിക് ഫീൽഡ് നമുക്കറിയാം എന്താണ്? 1/4πε₀ എന്താണ്? ക്യൂ ഡിവൈഡഡ് ബൈ ക്യാപിറ്റൽ ആർ സ്ക്വയർ എന്ന് വരിക. ശരിയല്ലേ? ഓൺ ദ സർഫസ് എന്ന് പറയുമ്പോൾ ഡിസ്റ്റൻസ് ക്യാപിറ്റൽ ആർ ആണ്. സോ ദിസ് ഈസ് ദ വാല്യൂ, ആൻഡ് യു ഹാവ് ടു റിമെമ്പർ ദിസ് വൺ, ദിസ് ഈസ് ദ മാക്സിമം വാല്യൂ ഓഫ് ഇലക്ട്രിക് ഫീൽഡ്. ഓക്കെ, ആൻഡ് വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ്? ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് എത്രയാണ്? സീറോ ആണ്. അതായത് ഡിസ്റ്റൻസ് എന്തിനേക്കാൾ കുറവാണെങ്കിൽ, ഇഫ് ദ ഡിസ്റ്റൻസ് ഈസ് ലെസ് ദാൻ ആർ. ശരിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പറയാം, അതായത് ഇൻസൈഡ് ഇലക്ട്രിക് ഫീൽഡ് സീറോ ആണ്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഇൻസൈഡ് ടു ഓൺ ദ സർഫസ് ഇലക്ട്രിക് ഫീൽഡ് എന്താണ്? ത്രൂ ഔട്ട് സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട് സീറോ വരുന്നത്. ഒന്ന് എന്താണ്? സിയും ഉണ്ട്, ഒന്ന് ഡിയും ഉണ്ട്. ഓക്കെ, സി എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കൂ, ഇറ്റ് ഈസ് സീറോ ആസ് ആർ ഈസ് ഇൻക്രീസസ് ഫോർ ആർ ഈസ് ലെസ് ദാൻ ആർ. എന്ന് പറഞ്ഞാൽ ആറിൻ്റെ വാല്യൂ സീറോ മുതൽ ആർ ഈസ് ലെസ് ദാൻ ആർ വരെ, ദാറ്റ് ഈസ് മീൻസ് സീറോ ടു എനി പോയിന്റ് ഇൻ ബിറ്റ്വീൻ ആർ ലെസ് ദാൻ ആർ, ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? സീറോ ആണ്. ശരിയാണ്. ആൻഡ് വാട്ട് അബൌട്ട് ആർ ഇൻക്രീസസ് ഫോർ ആർ ഗ്രേറ്റർ ദാൻ ആർ? സോ ഫോർ ആർ ഗ്രേറ്റർ ദാൻ ആർ എന്ത് സംഭവിക്കുന്നു? ഇലക്ട്രിക് ഫീൽഡ് ഡിക്രീസസ്. സോ വിച്ച് വൺ ഈസ് ദ ആൻസർ? സി ഈസ് ദ ആൻസർ. മനസ്സിലായല്ലോ? ഓക്കെ, നെക്സ്റ്റ് വൺ, ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ട്? രണ്ട് ഇൻഫിനിറ്റ് ലൈൻ ചാർജുകൾ തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഒരു ലൈൻ ചാർജാണ്, ഇതൊരു ലൈൻ ചാർജാണ്. ഓക്കെ, ഇതിൻ്റെ അകത്തുള്ള ചാർജ് ഡെൻസിറ്റി ലാംഡ കൂളോം പെർ മീറ്റർ ആണ്, അത് പ്ലസ് ആണ്. ഇത് മൈനസ് ലാംഡ കൂളോം പെർ മീറ്റർ ആണ്. മനസ്സിലായില്ലേ? ഇത് നമ്മൾ ഒന്നാമത്തെ ലൈൻ ചാർജായിട്ട് എടുക്കുക, ഇത് രണ്ടാമത്തെ ലൈൻ ചാർജായിട്ട് എടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഇടയിലുള്ള സെപ്പറേഷൻ നിങ്ങൾ തന്നിട്ട് എത്രയാണ്? 2R ആണ് ഇതിൻ്റെ ഇടയിലുള്ള സെപ്പറേഷൻ. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ചോദിച്ചത് വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ മിഡ് വേ ബിറ്റ്വീൻ ദ ടു ലൈൻ ചാർജ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഈ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡാണ് കണ്ടുപിടിക്കേണ്ടത്. അവിടത്തേക്കുള്ള ദൂരം എത്രയാണ്? 6 ആണ്. മിഡ് പോയിന്റ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടുന്ന് ഇവിടുത്തെ, അതായത് ഒന്നാമത്തെ ലൈൻ ചാർജിന് ഈ പോയിന്റിലേക്കുള്ള ദൂരവും രണ്ടാമത്തെ ലൈൻ ചാർജിലുള്ള ദൂരവും എന്താണ്? സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ ഈ പോയിന്റിൽ എത്ര ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും? ഇതുകൊണ്ട്, ഈ ഒന്നാമത്തെ ഷീറ്റ് കൊണ്ട് ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും. ഇത് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് ഇലക്ട്രിക് ഫീൽഡ് ഈസ് റേഡിയലി ഔട്ട്വേർഡ് ആയിരിക്കും, ആൻഡ് വി ക്യാൻ ടേക്ക് ഇറ്റ് ആസ് E1. രണ്ടാമത്തെ ലൈൻ ചാർജ് എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജാണ്, അതുകൊണ്ട് അതുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് എന്താണ്? ടുവേർഡ്സ് ദ ചാർജ് ആയിരിക്കണം അല്ലേ, അതായത് ഇങ്ങോട്ടേക്കായിരിക്കും, ദാറ്റ് ഈസ് ദിസ് ഈസ് E2. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഇലക്ട്രിക് ഫീൽഡും എന്താണ്? സെയിം ഡയറക്ഷനാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ടോട്ടൽ ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കണമെങ്കിൽ ഐഡിയ നമുക്കറിയാം, ഇറ്റ് ഈസ് ദ വെക്റ്റർ സം ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഡ്യൂ ടു ദ ഫസ്റ്റ് വൺ ആൻഡ് ഇലക്ട്രിക് ഫീൽഡ് ഡ്യൂ ടു ദ സെക്കൻഡ് വൺ. ശരിയല്ലേ? ഇനി വാട്ട് ഈസ് E1 വെക്റ്റർ ഹിയർ?
നമുക്കറിയാം ഒരു ലൈൻ ചാർജ് കാരണം ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ നമുക്കറിയാം ഇ ഈസ് ഈക്വൽ ലാംഡ ഡിവൈഡ് ബൈ 2 പൈ എപ്സിലോൺ 0 ഇൻറ്റു സ്മോൾ ആർ ആണെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള കേസിൽ എന്താ കിട്ടുക? ഇ വൺ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും? ലാംഡ ഡിവൈഡ് ബൈ 2 പൈ എപ്സിലോൺ 0 ഇൻറ്റു സ്മോൾ ആറിന് പകരം ഡിസ്റ്റൻസ് എത്രയാണ് വരുന്നത്? ക്യാപിറ്റൽ ആർ ആണ്. സോ ഇറ്റ് ഈസ് ക്യാപിറ്റൽ ആർ ഇൻറ്റു എന്താണ് യൂണിറ്റ് വെക്ടർ, അതെങ്ങോട്ടേക്കാണ്? റേഡിയലി ഔട്ട്വേർഡ് ആണ്. സോ ഇറ്റ് ഈസ് വാട്ട്? ആർ ക്യാപ്. അതുപോലെ വാട്ട് ഈസ് ഈ ടു വെക്ടർ? ഈസ് ഈക്വൽ ടു ലാംഡ ഡിവൈഡ് ബൈ 2 പൈ എപ്സിലോൺ 0 ഇൻറ്റു സ്മോൾ ആറിൻ്റെ സ്ഥാനത്ത് ക്യാപിറ്റൽ ആർ എന്ന് കൊടുക്കാം. ദറ്റ് ഈസ് ആർ ക്യാപ്. റേഡിയലി ഓക്കെ ആണ് അതിൻ്റെ ഡയറക്ഷൻ. കൂടാതെ രണ്ട് രണ്ടിൻ്റെയും ഡയറക്ഷൻ എന്താണെന്ന് മനസ്സിലായി? സെയിം ഡയറക്ഷൻ ആണ്, നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇത് രണ്ടും ആഡ് ചെയ്താൽ മതി, ജസ്റ്റ് ആഡ് ചെയ്താൽ മതി മാഗ്നിറ്റ്യൂഡ്. സോ യു വിൽ ഗെറ്റ് വാട്ട്? ലാംഡ ഡിവൈഡഡ് ബൈ എന്ത് വരും? ലാംഡ ഡിവൈഡ് ബൈ 2 പൈ എപ്സിലോൺ 0 ആർ പ്ലസ് ലാംഡ ഡിവൈഡ് ബൈ 2 പൈ എപ്സിലോൺ 0 എന്ന് പറയുമ്പോൾ 2 ലാംഡ ഡിവൈഡ് ബൈ എന്ത് വരും? 2 പൈ എപ്സിലോൺ 0 ആർ എന്ന് വരും. 2 ക്യാൻസൽഡ്. സോ ദ ആൻസർ ഈസ് ലാംഡ ഡിവൈഡ് ബൈ 5 എപ്സിലോൺ 0 ക്യാപിറ്റൽ ആർ. സോ ദീസ് ഇസ് ദ ആൻസർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് ഇതാണ്: ഇലക്ട്രിക് ഫീൽഡ് അറ്റ് എ ഡിസ്റ്റൻസ് 3r/2 ഫ്രം ദ സെൻറ്റർ ഓഫ് ദ ചാർജ്ഡ് കണ്ടക്ടിങ് സ്ഫെറിക്കൽ ഷെൽ ഓഫ് റേഡിയസ് ആർ ഈസ് ഇ. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ചാർജ്ഡ് കണ്ടക്ടിങ് സ്ഫിയർ തന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അതിലുള്ള ചാർജ് ക്യൂ ആണെന്ന് വിചാരിക്കൂ. ഷെല്ലായതുകൊണ്ട് തന്നെ ആ ചാർജ് എവിടെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക? അതിൻ്റെ സർഫസിലായിരിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. ഇതിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഈ ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് എ ഡിസ്റ്റൻസ് 3r/2 ഫ്രം ദ സെൻറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് എത്ര ഡിസ്റ്റൻസ് ദൂരത്തായിട്ട്? 3r/2 ഡിസ്റ്റൻസ്. അപ്പോൾ ഇവിടെ സ്മോൾ ആർ ഈസ് ഈക്വൽ ടു 3r/2 ഡിസ്റ്റൻസ് ആണ്. സോ ഇറ്റ് ഈസ് ഗ്രേറ്റർ ദാൻ ആർ. അപ്പോൾ ഔട്ട്സൈഡ് പോയിന്റാണ്, അവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? ഇ ആണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് എ ഡിസ്റ്റൻസ് r/2 എന്നായിരിക്കും. r/2 എന്ന് പറയുമ്പോൾ എവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്? ദാറ്റ് പോയിന്റ് ഈസ് ഇൻസൈഡ് അല്ലേ. അപ്പോൾ r/2 എന്ന് പറയുമ്പോൾ ഇൻസൈഡ് പോയിന്റ് ആണ്. ആൻഡ് വി നോ ദാറ്റ് ദി ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് ദ സ്ഫെറിക്കൽ ഷെൽ ഈസ് വാട്ട്? 0. സോ ദ ആൻസർ ഈസ് 0. ഓക്കെ, നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. അടുത്ത 21-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: എ ഹോളോ ഇൻസുലേറ്റഡ് കണ്ടക്ഷൻ സ്ഫിയർ, ദീസ് ഒരു കണ്ടക്ടിങ് സ്ഫിയർ ആണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ചാർജ് എത്രയാണ്? 10 മൈക്രോകൂളോം ആണ്. വാട്ട് വിൽ ബി ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ സെൻറ്റർ ഓഫ് ദ സ്ഫിയർ ഇഫ് ഇറ്റ്സ് റേഡിയസ് ഈസ് 2 മീറ്റർ? ഓക്കെ, റേഡിയസ് എത്രയാണ്? 2 മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ വാട്ട് ഇസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ സെൻറ്റർ എന്ന ചോദ്യം. നമുക്കറിയാം ഒരു ഹോളോ ഇൻസുലേറ്റഡ് കണ്ടക്ഷൻ സ്ഫിയർ കണ്ടക്ടിങ് സ്ഫിയർ ആണ്. സോ ഇറ്റ് ഈസ് എ കണ്ടക്ടിങ് സ്ഫിയർ. കണ്ടക്ടിങ് സ്ഫിയർ ആണെങ്കിൽ വാട്ട് ഇസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് എനി പോയിന്റ് ഇൻസൈഡ് ദ സ്ഫിയർ? ദറ്റ് ഈസ് ഈക്വൽ ടു 0. സോ ദ ആൻസർ ഈസ് 0. നമുക്ക് 22-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു തിൻ കണ്ടക്ടിങ് റിംഗ് ആണ്, അതിൻ്റെ റേഡിയസ് ആർ ആണ്, അതിന് കൊടുത്തിരിക്കുന്ന ചാർജ് +Q ആണ്. ഓക്കെ, ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ സെൻറ്റർ ഓഫ് ദ റിംഗ് ഡ്യൂ ടു ദ ചാർജ് ഓൺ ദ പാർട്ട് AKB ഈസ് വാട്ട്? ഇ. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഈ റിംഗിൽ കൊടുത്തിരിക്കുന്ന മുഴുവൻ ചാർജ് ക്യൂ ആണ്. ഈ AKB എന്ന് പറയുന്ന പോർഷനിലുള്ള ചാർജ് കാരണം ഈ സെൻറ്ററിലുണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇ ആണ്. അപ്പോൾ AKB എന്ന് പറയുന്ന പോർഷനിലുള്ള ചാർജ് എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അത് എത്രയായിരിക്കും. ഈ ഫുൾ ചാർജ് ക്യൂ ആണ്, അതിൻ്റെ 1/4 പോർഷനാണ് ഈ ഭാഗം എന്ന് പറയുന്നത് അല്ലേ. AKB എന്ന് പറയുന്നത് 1/4 പോർഷനാണ്. ഇതിന് കൊടുത്തിരിക്കുന്ന മുഴുവൻ ചാർജ് ക്യൂ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പോർഷനിലുള്ള ചാർജ് Q/4 ആയിരിക്കും. ഈ Q/4 എന്ന് പറയുന്നത് എവിടെയാണുള്ളത്? ഇതിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഉണ്ടാവുക. ഇതാണ് സെൻറ്റർ ഓഫ് ചാർജ് എന്ന് പറയുന്നത്. അത് കാരണം ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇങ്ങോട്ടേക്കായിരിക്കും. സോ ദിസ് ഈസ് ദ ഡയറക്ഷൻ ഓഫ് ഇലക്ട്രിക് ഫീൽഡ്. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ യൂണിഫോംലി ചാർജ് റിംഗിൻ്റെ സെൻറ്ററിലുള്ള ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? 0 ആണ്. ആക്ച്വലി ഇത് ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദ സെൻറ്റർ ഓഫ് ദ റിംഗ് ഈസ് വാട്ട്? 0. നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? 0 ആണ്. അങ്ങനെ നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് 0 ആവണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഈ ഒരു പോർഷൻ ഉണ്ടാക്കുന്ന ഇവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡും ബാക്കിയുള്ള മുഴുവൻ സാധനം ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡും എന്തായിരിക്കണം? ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിരിക്കണം, ശരിയല്ലേ. എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് ഡ്യൂ ടു AB CD വെക്ടർ ഷുഡ് ബി ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ടു വാട്ട്? ദ ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ പോർഷൻ AKB. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ AKB ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് എങ്ങോട്ടേക്കാണ്? ഫ്രം K to O ആണ്. അങ്ങനെയാണെങ്കിൽ CDB എന്ന് പറയുന്ന ആ സെക്ഷൻ ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം. ദറ്റ് മീൻസ് മൈനസ് ഓഫ് വാട്ട്? ഇ എലോങ് വാട്ട്? ഇതിൻ്റെ ഡയറക്ഷൻ KO ആണ് വരിക. KO. ഓക്കെ, ദറ്റ് മീൻസ് ഇ എലോങ് എന്താണ്? ഓക്കെ എന്ന് വരും. സോ ദ ആൻസർ ഇസ് ദിസ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്:
at a point 20 centimeter from the center of a uniformly charged dielectric sphere. Dielectric sphere എന്ന് പറയുമ്പോൾ അതൊരു ഇൻസുലേറ്റിംഗ് സ്പിയർ ആണ്. ഓക്കെ, ഇറ്റ്സ് എൻ ഇൻസുലേറ്റിംഗ് സ്പിയർ. അതിൻ്റെ റേഡിയസ് എത്രയാണ്? 10 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, ആൻഡ് ദി ഇലക്ട്രിക് ഫീൽഡ് ഈസ് 100 വോൾട്ട്. വാട്ട് ഇസ് ദി ഇലക്ട്രിക് ഫീൽഡ് അറ്റ് 3 സെൻറ്റിമീറ്റർ ഫ്രം ദ സ്പിയർ എന്നാണ് ചോദ്യം. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു ഇൻസുലേറ്റിംഗ് സ്പിയർ തന്നിട്ടുണ്ട്. ഇൻസുലേറ്റിംഗ് സ്പിയറിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആർ ഈസ് ഈക്വൽ ടു 10 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, അതിൽ നിന്ന് എത്ര ഡിസ്റ്റൻസ് ദൂരത്തായിട്ട്? സെൻറ്ററിൽ നിന്ന് 20 സെൻറ്റിമീറ്റർ ദൂരത്തായിട്ട്, ദാറ്റ് ഈസ് സ്മോൾ ആർ ഈസ് ഈക്വൽ 20 സെൻറ്റിമീറ്റർ, അവിടെ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്. ആൻഡ് ദാറ്റ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് വാട്ട്? 100 വോൾട്ട് പെർ മീറ്റർ. ഈ പോയിന്റ് ഔട്ട്സൈഡ് ആയതുകൊണ്ട് നമുക്ക് പറയാം ദിസ് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ്. ഇനി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് എത്ര സെൻറ്റിമീറ്റർ ദൂരത്തായിട്ട്? ആർ ഡാഷ് ഈക്വൽ ടു 3 സെൻറ്റിമീറ്റർ, അവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡ് എത്രയാണെന്നാണ് ചോദ്യം. സോ ദിസ് പോയിന്റ് ഈസ് ഇൻസൈഡ്, സോ ദിസ് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഇൻസുലേറ്റിംഗ് സ്പിയറിൻ്റെ കേസിൽ ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ അറിയാം. ദറ്റ് ഈസ് 1/4πε0 ക്യു ഡിവൈഡ് ബൈ ആർ സ്ക്വയർ. ഓക്കെ, ഇറ്റ് ഈസ് ഈക്വൽ ടു ദ ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ്ഡ് ബൈ എ പോയിന്റ് ചാർജ്. ശരിയല്ലേ? ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ചാർജ് കണ്ടുപിടിക്കാം. സോ ചാർജ് ഈസ് 4πε0 ഇൻറ്റു ആർ സ്ക്വയർ ഇൻറ്റു ഇ ഔട്ട് എന്ന് കിട്ടും. ശരിയല്ലേ? ഇവിടെ 4πε0 എന്ന് പറയുമ്പോൾ എത്രയാണ്? 1/4πε0 ഈസ് 9 × 10⁻¹. സോ 4πε0 ഈസ് 1/9 × 10⁻¹ ഇൻറ്റു ആർ സ്ക്വയർ. ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഡിസ്റ്റൻസ് എത്രയാണ്? 20 സെൻറ്റിമീറ്റർ ആണ്. അതിനെ മീറ്ററിലേക്ക് മാറ്റുമ്പോൾ 20 × 10⁻²² ഓൾ സ്ക്വയർ ഇൻറ്റു ഇലക്ട്രിക് ഫീൽഡ് എത്രയാണ്? 100 വോൾട്ട്. ശരിയല്ലേ? ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? ഇത് 400 × 10⁻⁴ എന്ന് വരും. ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 9 × 10⁻⁹ എന്ന് വരും. ഓക്കെ, ഇത് ഈ 2 സീറോയും ഈ 10⁻⁴ ക്യാൻസൽ ചെയ്യും. സോ ദ വാല്യൂ ഈസ് 4/9 × 10⁻⁹ കൂളും. ഇതാണ് ഇവിടെയുള്ള ചാർജ്. ഇതിന് കൊടുത്തിരിക്കുന്ന ചാർജ് കിട്ടി. അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ്? ഇൻ ദ കേസ് ഓഫ് ഇൻസുലേറ്റിംഗ് സ്പിയർ ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് ഈസ് ഗിവൺ ബൈ 1/4πε0 ക്യു ഇൻറ്റു ആർ ഡിവൈഡ് ബൈ ക്യാപിറ്റൽ ആർ ക്യൂ എന്നാണ്. ഓക്കെ, ഇവിടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എന്താ കിട്ടുക? 9 × 10⁻¹ ഇൻറ്റു ക്യു എന്ന് പറയുന്നത് 4/9 × 10⁻⁹ ഇൻറ്റു ആർ. ഇവിടെ ആർ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ഫ്രം ദ സെൻറ്റർ ടു ദാറ്റ് പോയിന്റ്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ആർ ഡാഷ് ആണ്. അപ്പോൾ ഇവിടെ ആർ ഡാഷിൻ്റെ വാല്യൂ കൊടുക്കേണ്ടത് അത് 3 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ 10⁻². ഡിവൈഡ് ബൈ ആർ ക്യൂബ്. ആർ ക്യൂബ് എന്ന് പറയുമ്പോൾ 10 × 10⁻². 10 സെൻറ്റിമീറ്റർ ആണ്. 10 × 10⁻²² ഓൾ ക്യൂബ് എന്ന് വരും. ശരിയല്ലേ? ഇവിടെയുള്ള ഈ 9ഉം ഈ 9ഉം ക്യാൻസൽ ചെയ്തു. 4 × 3 എത്രയാണ്? 12 ആണ്. 12 × ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ ഈ 10⁻⁹ ഈ 10⁻⁹ പോയി, ബാക്കിയുള്ളത് 10⁻². ഡിവൈഡ് ബൈ 10³ എന്ന് പറയുമ്പോൾ 10⁻³. 10⁻²² ഓൾ ക്യൂബ് എന്ന് പറയുമ്പോൾ 10⁻⁶ വരും. സോ ദിസ് ഈസ് ഈക്വൽ ടു 12 × ഓക്കെ 10⁻², ഡിവൈഡഡ് ബൈ എന്ത് വരും? 10⁻³ × 10⁻⁶, 10⁻³ വരും. ദാറ്റ് ഈസ് ഈക്വൽ ടു 120. സോ ദ ആൻസർ ഈസ് 120 വോൾട്ട് പെർ മീറ്റർ. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്, എ ചാർജ് ക്യൂ ഈസ് എൻക്ലോസ്ഡ് ബൈ എ ഗോസിയൻ സർഫസ്. ഓക്കെ, ഒരു ഗോസിയൻ സർഫസിൽ ഒരു ചാർജ് വെച്ചിട്ടുണ്ട്. ആൻഡ് ദ റേഡിയസ് ഓഫ് ദ സ്ഫറിക്കൽ സർഫസ് ഈസ് ക്യാപിറ്റൽ ആർ. ഇഫ് ദ റേഡിയസ് ആർ ഈസ് ഡബിൾഡ് ദെൻ വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് ഔട്ട്സൈഡ് എന്നാണ് ചോദ്യം. ഓക്കെ, ഇവിടെയുള്ള കേസിൽ ഒരു ചാർജ് ഒരു സ്പെറിക്കൽ ഗോസിയൻ സർഫസിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേഡിയസ് ആർ ആണ്. ഓക്കെ, നമുക്കറിയാം ഈ ഒരു കേസിൽ ഇലക്ട്രിക് ഫ്ലക്സ് ഫൈ ഈസ് ഈക്വൽ ടു ക്യൂ ഡിവൈഡ് ബൈ εപ്സിലോൺ 0 ആണ് അല്ലേ. ക്യൂ എൻക്ലോസ്ഡ് ബൈ εപ്സിലോൺ 0 ആണ് അക്കോർഡിംഗ് ടു ഗോസസ് തിയറം. ഇവിടെ ക്യൂ എൻക്ലോസ്ഡ് എന്ന് പറയുന്നത് ക്യൂ ആണ്. ദാറ്റ് ഈസ് ക്യൂ ബൈ εപ്സിലോൺ 0. ഇനി ഈ റേഡിയസ് ഡബിൾ ആക്കി കഴിഞ്ഞാൽ ഫ്ലക്സിന് മാറ്റം വരുമോ? ഇല്ല. കാരണം അക്കോർഡിംഗ് ടു ഗോസസ് തിയറം ദിസ് ഇലക്ട്രിക് ഫ്ലക്സ് ഈസ് ഇൻഡിപെൻഡൻറ്റ് ഓഫ് ദ ഷേപ്പ് ഓർ സൈസ് ഓഫ് ദ ഗോസിയൻ സർഫസ് അല്ലേ. ആ സർഫസിൻ്റെ ഷേപ്പിനെയോ സൈസിനെയോ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺലി ഓൺ ദ ടോട്ടൽ ചാർജ് ഇൻസൈഡ് ദ ഗോസിയൻ സർഫസ് ആൻഡ് ഓക്കെ ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺലി ഓൺ ദ ടോട്ടൽ ചാർജ് ഇൻസൈഡ് ദ ഗോസിയൻ സർഫസ്. മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെ ആൻസർ എന്താ വേണ്ടത്? റിമെയിൻസ് ദ സെയിം. നെക്സ്റ്റ് 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഹോളോ സിലിണ്ടർ തന്നിട്ടുണ്ട്. ഹോളോ സിലിണ്ടർ ഹാസ് എ ചാർജ് ക്യൂ കൂളോം. അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ചാർജ് ഉണ്ട്. ഓക്കെ, ആൻഡ് ഇഫ് ഫൈ ഈസ് ദ ഇലക്ട്രിക് ഫ്ലക്സ് ഇൻ വോൾട്ട് മീറ്റർ അസോസിയേറ്റ് വിത്ത് ദ കർവ് സർഫസ് ബി. ഓക്കെ,
ബി എന്ന് പറയുന്ന കേർവ്ഡ് സർഫസുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഇലക്ട്രിക് ഫ്ലക്സ് എത്രയാണ്? ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ ഫ്ലക്സ് ലിങ്ക്ഡ് വിത്ത് ദ പ്ലെയിൻ സർഫസ് എ? എ എന്ന് പറയുന്ന സർഫസുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഫ്ലക്സ് എത്രയാണെന്ന ചോദ്യം. ഓക്കെ, ഇവിടെയുള്ള കേസിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ചാർജ് തന്നിട്ടുണ്ട് ക്യൂ. ഓക്കെ, ഈ ചാർജ് കാരണം ഒരു ഇലക്ട്രിക് ഫ്ലക്സ് ഉണ്ടാകുന്നുണ്ട്. ഈ ബി എന്ന് പറയുന്ന സർഫസിലൂടെ പോകുന്ന ഇലക്ട്രിക് ഫ്ലക്സ് ദാറ്റ് ഇസ് ഫൈവ് ബി എത്രയാണ്? ഫൈവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടത് ഇതിലൂടെയുള്ള ഫ്ലക്സ് ആണ് വേണ്ടത്. നമുക്കറിയാം ഇതിലൂടെ പോകുന്ന ഫ്ലക്സ് എന്ന് പറയുന്നത്, ഈ ഇതിലൂടെ പോകുന്ന ഫ്ലക്സ് എന്ന് പറയുന്നത് ഫൈവ് എ, ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താ വരിക? ഇ ഇൻറ്റു എ എന്നാ വരിക, ദാറ്റ് ഈസ് ഇ ഇൻറ്റു എ. അതുപോലെ ഇവിടെയുള്ള കേസിൽ എന്താണ് വരിക? ദാറ്റ് ഈസ് ഓൾസോ ഇ ഇൻറ്റു എ എന്നാ വരിക. ഇവിടെയുള്ള ഫ്ലക്സ് എത്രയാണ്? ഇ ഇൻറ്റു എ ആണ്. ദാറ്റ് ഈസ് ഫൈവ് സി ഈസ് ഓൾസോ ഇ ഇൻറ്റു എ. ശരിയല്ലേ? കാരണം ഇവിടെ നിന്ന് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഇങ്ങനെയാണ് പോകുന്നത്, ഇവിടെ നിന്ന് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഇങ്ങനെയാണ് പോകുന്നത്. ഇവിടെയുള്ള ഏരിയ വെക്ടറും ഇങ്ങോട്ടേക്കാണ്, ഇവിടെയുള്ള ഏരിയ വെക്ടറും ഇങ്ങോട്ടേക്കാണ്. ഓക്കെ, ഏരിയ എന്താണ്? സെയിം ആണ്. അതുകൊണ്ട് ഇവിടെയുള്ള ഫ്ലക്സ് എന്താ കിട്ടുക? ഫൈവ് ഈസ് ഈക്വൽ ടു, ശരിയായ ഇക്വേഷൻ ഫൈവ് ഈസ് ഈക്വൽ ടു ഇ എ കോസ് തീറ്റ ആണ്. ഇവിടെയുള്ള കേസിൽ ഇ ഇൻറ്റു എ ഇൻറ്റു കോസ് തീറ്റ, കോസ് സീറോ ആണ് വരിക. കാരണം ഇലക്ട്രിക് ഫീൽഡും ഏരിയ വെക്ടറും സെയിം ഡയറക്ഷനിലാണ്. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു ഇ എ. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഫ്ലക്സ്, അതായത് എയിലുള്ള ഫ്ലക്സും അതുപോലെ തന്നെ സിയിലുള്ള ഫ്ലക്സും എന്താണ്? ഈക്വൽ ആണ്. മനസ്സിലായോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ വാട്ട് ഇസ് എ ടോട്ടൽ ഫ്ലക്സ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, അക്കോർഡിംഗ് ടു ഗോസസ് തിയറം ടോട്ടൽ ഫ്ലക്സ് ഫൈ ഈസ് ഈക്വൽ ടു ക്യൂ എൻക്ലോസ്ഡ് ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ ആണ്. ശരിയല്ലേ? ഇവിടെയുള്ള ടോട്ടൽ ഫ്ലക്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഫ്ലക്സ് വരും? എയിലൂടെ പോകുന്ന ഫ്ലക്സ് പ്ലസ് ബിയിലൂടെ പോകുന്ന ഫ്ലക്സ് പ്ലസ് സിയിലൂടെ പോകുന്ന ഫ്ലക്സ്, ദാറ്റ് ഈസ് ഈക്വൽ ടു ക്യൂ എൻക്ലോസ്. ക്യൂ എൻക്ലോസ്ഡ് എത്രയാണ്? ക്യൂ ആണ്, ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ എന്ന് വരും. ഇവിടെ ഫൈ എയും ഫൈ സിയും എന്താണ്? ഈക്വൽ ആണ്. ഓക്കെ, അതുകൊണ്ട് നമുക്കറിയാം ഫൈ എ ഈക്വൽ ടു ഫൈ സി. അതുകൊണ്ട് ഇത് എന്തായി മാറി? ഫൈ എ പ്ലസ് ഫൈ ബി പ്ലസ് ഇതും എത്ര തന്നെ? ഫൈ എ ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു ക്യൂ ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ. ശരിയല്ലേ? അപ്പോൾ എന്ത് കിട്ടും ആൻസർ? ടു ടൈംസ് ഫൈ എ പ്ലസ് ഫൈ ബി. വാട്ട് ഈസ് ദ വാല്യൂ ഫൈ ബി? ഇറ്റ് ഈസ് ഗിവൺ ആസ് ഫൈ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടി? ക്യൂ ബൈ എപ്സിലോൺ സീറോ. സോ ടു ടൈംസ് ഫൈ എ ഈസ് ഈക്വൽ ടു ക്യൂ ബൈ എപ്സിലോൺ സീറോ മൈനസ് ഫൈ എന്ന് വരും. സോ ഫ്ലക്സ് ത്രൂ ദ ഫേസ് എ ഈസ് എന്താ വരിക? വൺ ബൈ ടു ടൈംസ് ക്യൂ ബൈ എപ്സിലോൺ സീറോ മൈനസ് ഫൈ. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 26. ഇവിടെ തന്നിരിക്കുന്നത് ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജ് എവിടെ വെച്ചിരിക്കുന്നു? ക്യൂബിൻ്റെ സെൻറ്ററിൽ വെച്ചിരിക്കുന്നു. വാട്ട് ഈസ് ദ ഫ്ലക്സ് ത്രൂ എനി ഫേസ് എന്നാണ് ചോദ്യം. നമുക്കറിയാം ഒരു ക്യൂബിൻ്റെ ഉള്ളിൽ, നമുക്കറിയാം ഒരു ക്യൂബിൻ്റെ ഉള്ളിലാണ് ചാർജ് വെച്ചിരിക്കുന്നതെങ്കിൽ, ഇങ്ങനെയാണ് കേസ് എങ്കിൽ നമുക്കറിയാം ഇവിടെ ഈ ക്യൂബാണ് ഗോസിയൻ സർഫസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ടോട്ടൽ ഫ്ലക്സ് ത്രൂ ദ ക്യൂബ് എത്രയാന്ന് ചോദിച്ചാൽ നമുക്കറിയാം ക്യൂ ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ വാട്ട് ഇസ് ദ ഫ്ലക്സ് ത്രൂ വൺ ഓഫ് ദ ഫേസ് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വൺ ബൈ സിക്സ് എടുത്താൽ മതി. ദാറ്റ് ഇസ് ദ ടോട്ടൽ ഫ്ലക്സ് ത്രൂ ദ ക്യൂബ് ഡിവൈഡ് ബൈ സിക്സ്. കാരണം അവിടെയുള്ള നമ്പർ ഓഫ് ഫേസസ് എത്രയാണ്? സിക്സ് ആണ്. സോ ദ ആൻസർ ഈസ് വാട്ട്? ക്യൂ ഡിവൈഡ് ബൈ സിക്സ് എപ്സിലോൺ സീറോ. ഓക്കെ, അങ്ങനെ ആൻസർ ഇവിടെ ഉണ്ടോ? ക്യൂ ഡിവൈഡ് ബൈ സിക്സ് എപ്സിലോൺ സീറോ ഇല്ല അല്ലേ? ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു? ഫോർ പൈ കൊണ്ട് മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. സോ വി ഗെറ്റ് ഫോർ പൈ ക്യൂ ഡിവൈഡഡ് ബൈ സിക്സ് ഇൻറ്റു എന്ത് എഴുതാം? ഫോർ പൈ എപ്സിലോൺ സീറോ. ശരിയല്ലേ? അപ്പോൾ മാറ്റി എഴുതിയാൽ നിങ്ങൾക്ക് ഇതാണ് ആൻസർ കിട്ടുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 27. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു ചാർജസ് 25 മൈക്രോ കൂളോം ആൻഡ് 36 മൈക്രോ കൂളോം ഈസ് 11 സെൻറ്റിമീറ്റർ. അറ്റ് വാട്ട് പോയിന്റ് ഓൺ ദ ലൈൻ ജോയിനിങ് ദ ടു ദ ഇൻറ്റൻസിറ്റി വിൽ ബി സീറോ? ഇൻറ്റൻസിറ്റി സീറോ ആവുന്ന പോയിന്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചാർജുകൾ തന്നിട്ടുണ്ട്. ഒന്ന് ക്യൂ വൺ ആണ്, ക്യൂ വൺ ഈസ് 25 മൈക്രോ കൂളോം ആണ്. അടുത്ത ചാർജ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് 36, ദാറ്റ് ഈസ് ക്യൂ ടു. ക്യൂ ടു ഈസ് വാട്ട്? 36 മൈക്രോ കൂളോം. ഓക്കെ, ഇനി നിങ്ങൾ പറയുന്നത് അറ്റ് വാട്ട് പോയിന്റ് ഓൺ ദ ലൈൻ ജോയിനിങ് ദ ഇൻറ്റൻസിറ്റി സീറോ? ഏത് പോയിന്റിലാണ് ഇൻറ്റൻസിറ്റി സീറോ എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ എന്ത്, ഈ ലൈനിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുക നിങ്ങൾ ആദ്യം. ഓക്കെ, ഞാൻ ഇവിടെ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുന്നു. ഓക്കെ, ഈ പോയിന്റിൽ എത്ര ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്? രണ്ട് ഇലക്ട്രിക് ഫീൽഡ്. ഒന്ന് ക്യൂ വൺ കാരണം ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്. ഇത് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് റേഡിയലി ഔട്ട്വേർഡ് ആണ്. ദെർഫോർ ദിസ് ഈസ് ഇ വൺ വെക്റ്റർ. അതുപോലെ ക്യൂ ടു എന്ന് പറയുന്നതും പോസിറ്റീവ് ചാർജാണ്, അതുകൊണ്ട് ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും. അതും റേഡിയലി ഔട്ട്വേർഡ് ആണ്, കാരണം അത് പോസിറ്റീവ് ആണ്. സോ ദിസ് ഈസ് ഇ ടു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇതിൻ്റെ ഇടയിലാണുള്ള, ഇതിൻ്റെ ഇടയിലുള്ള പോയിന്റിൽ ഇലക്ട്രിക് ഫീൽഡ് എന്താണ്? ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്, അതുകൊണ്ട് സീറോ ആവാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഇനി നേരെ മറിച്ച് നിങ്ങൾ ഇവിടെയാണ് ഒരു പോയിന്റ് എടുക്കുന്നതെങ്കിലോ, ഇവിടെയാണ് പോയിന്റ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറയാം
ഈ ക്യൂ ടു കാരണം ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട് റേഡിയലി ഔട്ട്വേർഡ്, ദിസ് ഈസ് ഇ ടു വെക്ടർ. ഓക്കെ, ക്യൂ വൺ കാരണവും ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, അത് റേഡിയലി ഔട്ട്വേർഡ്, അത് ഇ വൺ വെക്ടർ. അപ്പോൾ ഇതൊരിക്കലും എന്താവില്ല, സീറോ ആവാൻ സാധ്യതയില്ല. അപ്പോൾ പോയിന്റ് എവിടെയാണുള്ളത്, ഇവിടെയാണുള്ളത്, ശരിയല്ലേ? ഈ പോയിന്റിലേക്കുള്ള ദൂരം ഞാൻ ഇത് ആർ വൺ ആയിട്ട് എടുക്കുന്നു, ഇത് ഞാൻ ആർ ടു ആയിട്ട് എടുക്കുന്നു. മനസ്സിലായോ? ഇവിടെയുള്ള ടോട്ടൽ ഡിസ്റ്റൻസ് നിങ്ങൾ തന്നിട്ടുണ്ട് ആർ എത്രയാണ്, 11 സെന്റിമീറ്റർ ആണ്. ഈ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡാണ് കണ്ടുപിടിക്കേണ്ടത്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇ ടുവും ഇ വണ്ണും എന്തായിരിക്കണം, ഈക്വൽ ആയിരിക്കണം. സോ ഇ വൺ ഈസ് ഈക്വൽ ടു ഇ ടു. ഓക്കെ, ഒന്നാമത്തെ ചാർജ് ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് എത്രയാണെന്ന് ചോദിച്ചാൽ 1/4 πε₀ ക്യൂ വൺ, അല്ലെ, ക്യൂ വൺ ഡിവൈഡ് ബൈ ആർ സ്ക്വയർ. ക്യൂ വൺ എന്ന് പറയുന്നത് 25 മൈക്രോ കൂളം എന്ന് പറയുമ്പോൾ 10⁻⁶ ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആർ വൺ സ്ക്വയർ ആണ്. സോ ഇറ്റ് ഈസ് ആർ വൺ സ്ക്വയർ ഈസ് ഈക്വൽ ടു എന്ത് വരും, 1/4 πε₀ ക്യൂ ടു. ക്യൂ ടു എത്രയാണ്, 36. 36 ഇൻറ്റു 10⁻⁶ ഡിവൈഡ് ബൈ ആർ ടു സ്ക്വയർ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആർ ടു എത്രയായിരിക്കും, ഈ ടോട്ടൽ ഡിസ്റ്റൻസ് 11 ആണ്, ഈ ഡിസ്റ്റൻസ് ആർ വൺ ആണെങ്കിൽ ആർ ടു എന്ന് പറയുന്നത് 11 − r₁ ആയിരിക്കും, ശരിയല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് 11 − r₁ ഓൾ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, മനസ്സിലായല്ലോ? ഇവിടെയുള്ള കേസിൽ 1/4 πε₀, 1/4 πε₀ ക്യാൻസൽ, 25 സോറി 10⁻⁶, 10⁻⁶ ക്യാൻസൽ. സോ വാട്ട് ഈസ് ദ ആൻസർ ഹിയർ, 11 − r₁ ഓൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ r₁ സ്ക്വയർ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും നിങ്ങൾക്ക്, 36 ഡിവൈഡ് ബൈ 25 എന്ന് കിട്ടും, ശരിയല്ലേ? ഇതിൻ്റെ റൂട്ട് എടുത്താൽ നിങ്ങൾക്ക് എന്താ കിട്ടുക, ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ കിട്ടുന്നത് 11 − r₁ ഡിവൈഡ് ബൈ r₁ ഈസ് ഈക്വൽ ടു 36 റൂട്ട് 6 ഡിവൈഡ് ബൈ 25 5 എന്ന് വരും. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നത് 5 × 11 − r₁ ഈസ് ഈക്വൽ ടു 6 r₁ എന്ന് കിട്ടും, അല്ലേ? സോ 55 − 5 r₁ ഈസ് ഈക്വൽ ടു 6 r₁. ഓക്കെ, ദാറ്റ് ഈസ് 11 r₁ ഈസ് ഈക്വൽ ടു എത്രയാണ്, 55 ആണ്. സോ r₁ ഈസ് ഈക്വൽ ടു 5 സെൻറ്റിമീറ്റർ, അല്ലേ? എന്ന് പറഞ്ഞാൽ r₁ എന്ന് പറയുമ്പോൾ 25 സെൻറ്റിമീറ്ററിൽ നിന്ന് എത്ര സെൻറ്റി r₁ എന്ന് പറയുമ്പോൾ ഏതാണ്, 25 μC എടുത്തുന്നുള്ളതാണ്, അല്ലേ? ഇവിടെ r₁ എന്ന് പറയുന്നത് 25 μC ചാർജിനടുത്ത് നിന്നാണ്. സോ വി ക്യാൻ സേ 5 സെൻറ്റിമീറ്റർ ഫ്രം 25 μC, ശരിയല്ലേ? ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പറയാം എത്ര സെൻറ്റിമീറ്റർ, 6 സെൻറ്റിമീറ്റർ ഫ്രം 36 μC, ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ ഈ പോയിന്റിനെ വിളിക്കുന്ന പേര് നൾ പോയിന്റ് എന്ന് വിളിക്കുക. എന്താ വിളിക്കുക, നൾ പോയിന്റ്. ഓക്കെ, ഈ നൾ പോയിന്റ് പൊസിഷൻ എവിടെയാണ്, ഈ നൾ പോയിന്റ് പൊസിഷൻ എല്ലായ്പ്പോഴും സ്മോളർ ചാർജിനടുത്താണ്, അല്ലേ? ശരിയല്ലേ? 25 നിന്ന് 5 സെൻറ്റിമീറ്റർ ദൂരത്ത്, 36 നിന്ന് 6 സെൻറ്റിമീറ്റർ ദൂരത്താണ്. അപ്പോൾ ഏതിനടുത്താണ്, സ്മോളർ ചാർജിനടുത്താണ്. അപ്പോൾ ഓർമ്മിച്ച് വെക്കുക, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നൾ പോയിന്റ് എല്ലായ്പ്പോഴും എവിടെയാണ്, സ്മോളർ ചാർജിനടുത്താണ്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ചാർജ് രണ്ടും സിമിലിയർ ചാർജുകളാണെങ്കിൽ, രണ്ടും പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടും നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ, നൾ പോയിന്റ് എവിടെയായിരിക്കും, നൾ പോയിന്റ് ലൈങ് ഓൺ ദ ലൈൻ ജോയിനിങ് ദ ടു ചാർജസ് ആൻഡ് ഇൻ ബിറ്റ്വീൻ ദ ചാർജ്. ഓക്കെ, ഈ ലൈനിലായിരിക്കും, കൂടാതെ ഇൻ ബിറ്റ്വീൻ ദ ചാർജ് ആയിരിക്കും. ഇനി ഒന്ന് പോസിറ്റീവും അടുത്ത് നെഗറ്റീവ് ആണെങ്കിൽ എവിടെയാണ് നൾ പോയിന്റ് ഉണ്ടാവുന്നത്, ഔട്ട്സൈഡ് ദ സിസ്റ്റം ആയിരിക്കും. അപ്പോൾ ഈ ലൈനിൻ്റെ മുകളിൽ തന്നെ എവിടെയായിരിക്കും, ഔട്ട്സൈഡ് ആയിരിക്കും ഉണ്ടാവുക, കൂടാതെ നൾ പോയിന്റ് എന്ന് പറയുന്നത് സ്മോളർ ചാർജിനടുത്തായിരിക്കും. അത്രയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അടുത്തത് നമുക്ക് 28-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് 4 charges ആർ പ്ലേസ്ഡ് ഓൺ ദ കോർണേഴ്സ് ഓഫ് എ സ്ക്വയർ ആസ് ഷോൺ ഇൻ ദ ഫിഗർ ഹാവിംഗ് സൈഡ് 5 സെൻറ്റിമീറ്റർ. ഇഫ് ക്യൂ ഈസ് 1 μC ദെൻ ദ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി അറ്റ് ദ സെൻറ്റർ വിൽ ബി. സെൻറ്ററിലുള്ള ഇലക്ട്രിക് ഫീൽഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇതാണ് നമ്മുടെ പോയിന്റ്, ഈ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡാണ് കണ്ടുപിടിക്കേണ്ടത്, മനസ്സിലായോ? ഓക്കെ, ഇനി ഇവിടെയുള്ള കേസിൽ ഈ ദൂരം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് 5 സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഓക്കെ, സോ ദിസ് ഡിസ്റ്റൻസ് ഈസ് വാട്ട്, എ ഈസ് വാട്ട്, 5 സെൻറ്റിമീറ്റർ. ദിസ് ഈസ് ഓൾസോ എ, കാരണം സൈഡ് എന്താണ്, സെയിം ആയിരിക്കും. ഇനി നിങ്ങൾക്ക് വേണ്ടത് ഇവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡ് ആണ്. ഇലക്ട്രിക് ഫീൽഡ് ഡ്യൂ ടു പോയിന്റ് ചാർജ് ഈസ് ഗിവൺ ബൈ 1/4 πε₀ ക്യൂ ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള കേസിൽ ഈ പോയിന്റിലേക്കുള്ള ദൂരം എല്ലാ ചാർജിൽ നിന്നും എന്താണ്, സെയിം ആണ്. ഈ ദൂരം എല്ലാ ചാർജിൽ നിന്നും എന്താണ്, സെയിം ആണ്. ഓക്കെ, അതുകൊണ്ട് ഈ പ്രൊപ്പോർഷണൽ ടു എന്താണ്, ക്യൂ ആണ്. ഇറ്റ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ ചാർജ്. മാഗ്നിറ്റ്യൂഡ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ ചാർജ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ക്യൂ എന്ന് പറയുന്ന ചാർജ് ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇ ആണെങ്കിൽ, ഓക്കെ, ഇതുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് എത്രയായിരിക്കണം, 2e ആയിരിക്കണം. ഇതുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് എന്തായിരിക്കണം, ഇ ആയിരിക്കണം. ഇതുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് എന്തായിരിക്കണം, 2e ആയിരിക്കണം, ശരിയല്ലേ? ഇനി ഇത് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് ഈ പോയിന്റ് ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടേക്കായിരിക്കും.
ഇതാണ് ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് ഫീൽഡ്. ഇതുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് ടു ഇ ആണ്, അതിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടേക്ക് ആയി ടുവേഡ്സ് എന്താണ് മൈനസ് ക്യൂ ചാർജ്, ശരിയല്ലേ, റേഡിയലി ഇൻവേർഡ് ആയിരിക്കും. അതുപോലെ ഈ മൈനസ് ക്യൂ ഉണ്ടാക്കുന്നത് റേഡിയലി ഇൻവേർഡ് ആയിരിക്കും, ബട്ട് ദാറ്റ് ഈസ് വാട്ട് ഇ. അതുപോലെ ഈ ടു ക്യൂ ഉണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് റേഡിയലി ഔട്ട്വേർഡ് ആണ്, ബട്ട് ഇറ്റ് ഈസ് വാട്ട് ടു ഇ. അപ്പോൾ ഇവിടെ എത്ര ഇലക്ട്രിക് ഫീൽഡ് ആ പോയിന്റിൽ? നാല് ഇലക്ട്രിക് ഫീൽഡുകൾ ഉണ്ടല്ലേ. അതേതൊക്കെയാണ്? ഒന്ന് ഇങ്ങോട്ടേക്ക്, ദാറ്റ് ഈസ് ടു ഇ, ഓക്കെ. ഒന്ന് ഇങ്ങോട്ടേക്ക്, ദാറ്റ് ഈസ് ഓൾസോ വാട്ട് ടു ഇ. ഒന്ന് ഇങ്ങോട്ടേക്ക്, ദാറ്റ് ഈസ് ഇ. അടുത്തത് ഇങ്ങോട്ടേക്ക്, ദിസ് ഈസ് ഓൾസോ വാട്ട് ഇ, ശരിയല്ലേ. ഇതും ഇതും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായതുകൊണ്ട് നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുമ്പോൾ ടു ഇ മൈനസ് ഇ ആണ്. അപ്പോൾ എങ്ങോട്ടേക്ക്? ഇങ്ങോട്ടേക്ക്. അത് എത്രയാണ് വരിക? ഇ ആണ് വരിക. അതുപോലെ ഇതും ഇതും എന്താണ്? ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുമ്പോൾ ടു ഇ മൈനസ് ഇ, അപ്പോൾ അതിൻ്റെ ഡയറക്ഷൻ വരിക ഇങ്ങോട്ടേക്കാണ്, ശരിയല്ലേ. ഈ രണ്ട് ഇലക്ട്രിക് ഫീൽഡും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ്. സോ നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വെക്ടർ സം എടുത്താൽ മതി, അതിൻ്റെ ഡയറക്ഷൻ മുകളിലേക്കായി, ഓക്കെ. ആൻഡ് ദ നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് ഗിവൺ ബൈ റൂട്ട് ഓഫ് എന്താ വരിക, രണ്ട് മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയതുകൊണ്ട് ഇ സ്ക്വയർ പ്ലസ് ഇ സ്ക്വയർ എന്ന് വരും. ദാറ്റ് ഈസ് വാട്ട്? റൂട്ട് ടു ടൈംസ് ഇ എന്ന് വരും, ശരിയല്ലേ. ഇവിടെ ഇ എന്ന് പറയുന്നത് ആരുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡാണ്? ഇലക്ട്രിക് ഫീൽഡ് ഈസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ ചാർജ് ക്യൂ. അങ്ങനെയാണെങ്കിൽ ദിസ് ഈസ് ഈക്വൽ ടു റൂട്ട് ടു ടൈംസ് 1/4πε₀ ക്യാപിറ്റൽ ക്യൂ ഡിവൈഡ് ബൈ എന്ത് വരും? ആർ സ്ക്വയർ എന്ന് വരും, ശരിയല്ലേ. ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു റൂട്ട് ടു ടൈംസ് 1/4πε₀ ഈസ് 9×10⁻¹. ബട്ട് ഈസ് ക്യൂ 1 µC, ദാറ്റ് ഈസ് 10⁻⁶ ഡിവൈഡ് ബൈ ആർ സ്ക്വയർ. എന്താണ് ഈ ആർ എന്ന് പറയുമ്പോൾ? ഇതാണ് ഇവിടെയുള്ള ആർ എന്ന് പറയുന്നത്, ഈ ദൂരം, ഓക്കെ. നമുക്കറിയാം ഇത് എ ആണ്, ഇത് എ ആണെങ്കിൽ ഈ ഡയഗണൽ എന്ന് പറയുന്നത് എത്രയായിരിക്കും? റൂട്ട് ടു എ ആയിരിക്കും. ഡയഗണൽ എന്ന് പറഞ്ഞാൽ ടു ആർ ആണ് അല്ലേ. സോ ടു ആർ ഈസ് ഈക്വൽ എന്താ വരിക? റൂട്ട് ടു എ എന്ന് വരും. അങ്ങനെയാണെങ്കിൽ ആർ ഈസ് ഈക്വൽ എന്താ വരിക? എ ബൈ റൂട്ട് ടു എന്നാ വരിക. എ എത്രയാണ്? 5 cm ആണ്. സോ 5 cm എന്ന് പറഞ്ഞാൽ 10⁻², ഡിവൈഡ് ബൈ റൂട്ട് ടു എന്ന് വരും. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് 5×10⁻², ഡിവൈഡ് ബൈ റൂട്ട് ടു ഹോൾ സ്ക്വയർ അല്ലേ. റൂട്ട് ടുവിൻ്റെ സ്ക്വയർ എത്രയാ? 2 ആയിരിക്കും. അത് മുകളിലേക്ക് പോകും. അങ്ങനെയാണ് കിട്ടുന്നത് 2√2×9×10⁻⁶ എന്ന് പറയുമ്പോൾ 10⁻³ ഡിവൈഡ് ബൈ 5×² എത്രയാണ്? 25×10⁻² എന്ത് വരും? -4 വരും. 10⁻⁴ മുകളിലേക്ക് പോകുമ്പോൾ 10⁻⁷ ആണ് വരിക. അപ്പോൾ ആൻസർ വരുന്നത് 9×2 എത്രയാണ്? 18. 18√2×10⁻⁷ ഡിവൈഡ് ബൈ എന്ത് വരും? 25. ഓക്കെ, ഇതിൻ്റെ വാല്യൂ അപ്രോക്സിമേറ്റ്ലി 1.02×10⁻⁷ ന്യൂട്ടൺ പെർ കൂളോം ആണ്. ഓക്കെ, അതിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടേക്കാണ്, ഡയറക്ഷൻ ഈസ് അപ്വേർഡ്. സോ ദിസ് ഈസ് ദ ആൻസർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്, എ സിലിണ്ടർ ഓഫ് റേഡിയസ് ആർ ആൻഡ് ലെങ്ത് എൽ ഈസ് പ്ലേസ്ഡ് ഇൻ എ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ് ഇ പാരലൽ ടു ദ സിലിണ്ടർ ആക്സിസ്. വാട്ട് ഇസ് ദ ടോട്ടൽ ഫ്ലക്സ് ഫോർ ദ സർഫസ് ഓഫ് ദ സിലിണ്ടർ എന്നാണ് ചോദ്യം. ആ സിലിണ്ടറിലൂടെ പോകുന്ന ടോട്ടൽ ഫ്ലക്സ് എത്രയാണെന്നാണ് ചോദ്യം. നമുക്ക് തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതൊരു സിലിണ്ടറാണ്, ഈ സിലിണ്ടർ വെച്ചിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ഫീൽഡിലാണ്. ഓക്കെ, ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, ഇതാണ് ഡയറക്ഷൻ. അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദ നെറ്റ് ഫ്ലക്സ് എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്കറിയാം ഇവിടെയുള്ള കേസിൽ ഈ സിലിണ്ടറിലൂടെ കടന്നു പോകുന്ന ഫ്ലക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ വി ക്യാൻ ടേക്ക് ദിസ് സിലിണ്ടർ ആസ് ദ ഗോസിയൻ സർഫസ്. ഇതൊരു ഗോസിയൻ സർഫസ് ആയിട്ട് എടുക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഗോസിയൻ സർഫസിലൂടെ പോകുന്ന ടോട്ടൽ ഫ്ലക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം, 5 is equal to Q enclosed / ε₀ ആണ്. വാട്ട് ഈസ് ദ ചാർജ് എൻക്ലോസ്ഡ് ഇൻസൈഡ് ദ സിലിണ്ടർ? ഇവിടെയുള്ള കേസിൽ ചാർജ് എൻക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇറ്റ് ഈസ് പ്ലേസ്ഡ് ഇൻ എ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് പറയാം ഇതിൻ്റെ ഉള്ളിൽ എന്തില്ല? ചാർജ് ഇല്ല. ഓക്കെ, സോ ക്യു എൻക്ലോസ്ഡ് ഈസ് സീറോ, സോ ദ ഫ്ലക്സ് ഈസ് വാട്ട്? ഇസ് സീറോ. സോ ദ ആൻസർ ഈസ് സീറോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. 30-ാമത്തെ ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇലക്ട്രിക് ചാർജ് ഈസ് യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് അലോങ് എ ലോങ് സ്ട്രെയിറ്റ് വയർ ഓഫ് റേഡിയസ് 1 mm. ഓക്കെ, ചാർജ് പെർ സെൻറ്റിമീറ്റർ ലെങ്ത് ഓഫ് ദ വയർ ഈസ് ക്യൂ കൂളോം. അനദർ സിലിണ്ടറിക്കൽ സർഫസ് ഓഫ് റേഡിയസ് 50 cm ലെങ്ത് 1 m സിമെട്രിക്കലി എൻക്ലോസസ് ദ വയർ ആസ് ഷോൺ ഇൻ ദ ഫിഗർ. ടോട്ടൽ ഇലക്ട്രിക് ഫ്ലക്സ് പാസിംഗ് ത്രൂ ദ സിലിണ്ടറിക്കൽ സർഫസീസ് എന്ന് പറഞ്ഞാൽ ഈ സിലിണ്ടറിക്കൽ സർഫസിലൂടെ പോകുന്ന ടോട്ടൽ ഫ്ലക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗോസിയൻ സർഫസ് ഇവിടെ. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഫ്ലക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം, ദാറ്റ് ഈസ് ഈക്വൽ ടു ക്യൂ എൻക്ലോസ്ഡ് ഡിവൈഡ് ബൈ എപ്സിലോൺ സീറോ എന്നാണ്, ശരിയല്ലേ. ഇവിടെയുള്ള കേസിൽ ക്യൂ എൻക്ലോസ്ഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക?
നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് എന്താണ്, ഒരു ലൈൻ ചാർജാണ് വെച്ചിരിക്കുന്നത്. അതിന് ലീനിയർ ചാർജ് ഡെൻസിറ്റി ഉണ്ട്. എത്രയാണ് ലീനിയർ ചാർജ് ഡെൻസിറ്റി? ലാംഡയാണ്. ഓക്കെ, ഇനി ഈ ഗോസിയൻ സർഫസിൻ്റെ ലെങ്ത് എൽ ആണെങ്കിൽ നമുക്കറിയാം ചാർജ് എൻക്ലോസ്ഡ് ഈസ് ഈക്വൽ ടു ലാംഡ ടൈംസ് എൽ അല്ലേ. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ലാംഡ ഈസ് ഈക്വൽ ടു ചാർജ് പെർ യൂണിറ്റ് ലെങ്ത് ആണ്. സോ ദ ചാർജ് ഈസ് ലാംഡ ടൈംസ് എൽ. സോ ദിസ് ഈസ് ഈക്വൽ ടു ലാംഡ എൽ ഡിവൈഡ് ബൈ എന്ത് വരും? എപ്സിലോൺ സീറോ. ശരിയല്ലേ? ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് ലാംഡ? ലാംഡ എന്ന് പറയുന്നത് ചാർജ് പെർ യൂണിറ്റ് ലെങ്ത് ആണ്. സോ ചാർജ് പെർ സെൻറ്റിമീറ്റർ ലെങ്ത് ഓഫ് ദ വയർ ഈസ് വാട്ട്? ക്യൂ അല്ലേ. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കേസിൽ ഇത് തന്നിരിക്കുന്നത് ക്യൂ ആണ്. സോ ക്യൂ ഈസ് ദ ചാർജ് പെർ യൂണിറ്റ് ലെങ്ത്. അവിടെ ലെങ്ത് എത്രയാണ്? സെൻറ്റിമീറ്ററിലാണ്. സോ പെർ യൂണിറ്റ് ലെങ്ത് എന്ന് പറയുമ്പോൾ എന്ത് വരണം? 10⁻². ഓക്കെ, ഇൻറ്റു വാട്ട് ഈസ് ദ ലെങ്ത് ഓഫ് ദ what is the length of the cylindrical surface? Length of the cylindrical surface is 1 meter. So L is equal to 1 divided by what? Epsilon 0. So it is equal to 100 Q divided by Epsilon 0. മനസ്സിലായില്ലേ? ഓക്കെ, ഈ ക്ലാസ്സിൽ നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക്സിലുള്ള 30 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ ചാപ്റ്ററിൻ്റെ ഏകദേശം എല്ലാ പോയിന്റ്സും ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ പ്രോബ്ലം സോൾവ് ചെയ്യുക, ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഓക്കെ, ഇതുപോലെയുള്ള കൂടുതൽ പ്രോബ്ലംസ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലായല്ലോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.